ആചരത്യാത്മനഃ ശ്രേയസ് തതോ യാന്തി പരാംഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. ഹരേ കൃഷ്ണ. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരദഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിൽ എടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഹരേ കൃഷ്ണ. തസ്മാശ്ശാസ്ത്രം പ്രമാണന്തെ കാര്യകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ദൈവാസുര സമ്പദ് വിഭാഗയോഗോ നാമ ഷോഡശോധ്യായഃ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവാസുര ഭാവങ്ങൾ എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു സീത മാതാജി. താങ്ക് യു മാതാജി. നമുക്ക് ഒരു മാല ജപിക്കാനുള്ള സമയമുണ്ട്. ആരാണ് ജപിക്കാൻ റെഡി ആയിട്ടില്ലേ? ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി. മാതാജി കുറച്ച് സ്പീഡിൽ ചൊല്ലണം കേട്ടോ. 7 മണിക്ക് മുമ്പ് തീർക്കാൻ. 7 മണിക്ക് മുന്നേ അവസാനിപ്പിക്കണം അല്ലെ? ഓക്കെ മാതാജി. മാല എടുത്തോണ്ട് തന്നെയല്ലേ ചൊല്ലുന്നേ? മാല എടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തി വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे
Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Mataji. Hare Krishna Mataji. Thank you, Sita Mataji. Thank you Mataji. ഹരേ കൃഷ്ണ. Mataji. സമയമുണ്ട്. ആർക്കെങ്കിലും ചെറിയ കീർത്തന ആലപിക്കാൻ കഴിയുമെങ്കിൽ 3-4 ലൈൻ എന്റെ വേണമല്ലോ മാതാജി. കനക കിരീടം ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കൊള്ളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കനക കിരീടം കാരുണ്യാമൃതലോചനയുഗളം കുന്തളഭരവും മകരക്കാതിലെനാസാപുടവും മന്ദസ്മിത രുചി കാണാഗേണം ദളദല
ദളദള വിലസിന തുളസീദളവും ജലധര നിറമാം തിരുമൈ വടിവും തൃക്കരതാരിൽ വിളങ്ങിന ശംഖു ഗദാരി സരോജം കാണാഗേണം ശ്രീവത്സാങ്കിത വക്ഷസി കൗസ്തുഭ വനമാലാധര പീതാംബരവും വാടീടാതൊരു രത്നം തടവിന കാഞ്ചന കാഞ്ചികൾ കാണാഗേണം രംഭാതുല്യം തുടയിണയും തവ ജംഗ യുഗളം മണിനൂപുരവും ജംഭാരാതിമുഖാര പദയുഗളം മമ കാണാഗേണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു സീത മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ടുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ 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 രാമ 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 ഹരേ ഹരേ രാമ ഹരേ. ഹരേ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ രാമ കൃഷ്ണ ഹരേ ഹരേ ഹരേ. ഹരേ. രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ. രാമ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ ഹരേ. രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ രാമ ഹരേ. രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിവൺ. ഹരേ കൃഷ്ണ ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. താങ്ക് യു ഹരേ എവരിബഡി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി, ഇന്ന് റേഞ്ച് കുറച്ച് കുറവാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഓക്കെ മാതാജി. ഞങ്ങൾ ഇന്ന് 6:15 തന്നെ സ്റ്റാർട്ട് ചെയ്തു മാതാജി. 15-ാമത്തെ അധ്യായവും 16-ാമത്തെ അധ്യായവും തീർത്തു. ഓ അത് ശരി. ആ അത് നന്നായി. ടയേർഡായി കാണും എല്ലാവരും. ഇല്ല മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. മുഖം കരോതി വാചാലം ഹംസം ലംഘയത്തെ ഗിരിം യുക്തപാദമഹം വന്ദേ പരമാനന്ദമാധവം. കൃഷ്ണ പരമാത്മനേ നമഃ. കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമതി ഭക്തി വേദാന്ത സ്വാമി വിജിനാമിനി നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരി കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി ഹരി. Hare Krishna, everyone. Hare Krishna. Hare Krishna Mataji. Krishna Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Okay, start ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് 15th ലെസൺ ആണ് പുരുഷോത്തമ യോഗ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് പുരുഷോത്തമ എന്ന് വിളിച്ചു കഴിക്കാൻ. പുരുഷോത്തമ ക്ഷേത്രമാണ്, നമുക്കറിയാം, പുരി ക്ഷേത്രമാണ് പുരുഷോത്തമ ക്ഷേത്രം. ആ സ്ഥലത്തെയാണ് പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. കലിയുഗത്തിലെ ഭഗവാൻ പുരിയിലാണ്. ഏറ്റവും നമ്മൾക്കിപ്പോ കലിയുഗത്തില് പ്രാർത്ഥിക്കേണ്ടത് നമ്മള് ഇവിടെയാണ്, ജഗന്നാഥ സ്വാമിയെയാണ് നമ്മള് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളെ സ്റ്റോറിയൊക്കെ നമ്മൾ കേട്ടതാണ്. നാരദ മഹർഷി പ്രസാദമൊക്കെ ആയിട്ടുള്ള ആ സ്റ്റോറി. അവിടെ പോയി പ്രസാദം കഴിച്ചാൽ തന്നെ നമുക്ക് മുക്തിയാണ് എന്ന് പറയുന്നു. അവിടെ പോയിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ നമ്മുടെ ഫാമിലി എന്തെങ്കിലും ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് ഭഗവാൻ അത് മന്ത്രമായിട്ടാണ് കണക്കാക്കുക എന്ന് പറയും. ഭഗവാനെ സ്തുതിക്കുകയാണ് എന്ന് വിചാരിക്കും. നമ്മൾ ഓരോ സ്റ്റെപ്പ് അവിടെ നടക്കുമ്പോഴും ഭഗവാൻ വിചാരിക്കും നമ്മളവിടെ സത്തമാംബുലേഷനാണ്, പരിക്രമയാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കും. നമ്മൾക്ക് 13 and 14 ലെസൺസ് ഇന്നലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, എന്തൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്, എന്താണ് ജ്ഞാനം എന്നുള്ളത് എന്നൊക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ പുരുഷോത്തമ യോഗ, അതിന്റെ റീക്യാപ്പിലേക്ക് ഞാൻ ഇന്ന് പോകുന്നില്ല. നമുക്ക് 2 ലെസൺസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പുരുഷോത്തമ യോഗം ഇതിൽ പറഞ്ഞിരിക്കുന്നത് തന്നിട്ടുണ്ട് അവര് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ത്രിഗുണങ്ങൾക്ക് മുകളിലുള്ള ഏത് ഗുണമാണ്, നമുക്ക് എങ്ങനെയാ ഗുണം നേടാനാകും, ഇതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മൾ റോങ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഇത് റോങ് ആയിട്ടുള്ള ഇതാണ് എടുത്തിരിക്കുന്നത് PPT. 1 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഞാൻ അതിനൊന്നും സംസാരിച്ചില്ല. ഞാൻ എൻ്റെ ഇത് കിട്ടിയില്ലായിരുന്നു എനിക്ക്. കിഡ്സിന്റെ PPT ആണ് കിട്ടിയത്, അതുകൊണ്ട് അത് ഒന്ന് മാറ്റാൻ പോയിട്ട്. അധ്യായം 15 പുരുഷോത്തമ യോഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 15.1 പറയുന്നു, ശ്രീ ഭഗവാൻ വാച മൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ വേദവിത്ത്. ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യം കേൾക്കാൻ പോകുന്നത്. തല കീഴായിട്ടുള്ള ഒരു വൃക്ഷത്തിന്റെ സ്റ്റോറി. ആ വൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മളുടെ ഭൗതിക ജീവിതമാണ് ഈ തലകീഴായിട്ടുള്ളത്. അപ്പം മനസ്സിലാക്കുക, ഊർധ്വമൂലം അധശാഖം. മൂലം എന്ന് പറഞ്ഞാൽ വേരുകൾ മേൽപോട്ടും ശാഖകൾ താഴോട്ടുമായിട്ടൊരു അശ്വത്ഥ വൃക്ഷമുണ്ട്. ഛന്ദാംസി യസ്യ പർണാനി, അതിന്റെ ഇലകളാണ് ഛന്ദാംസി വേദമന്ത്രങ്ങൾ. യസ്തം വേദസ വേദവിത്ത്, ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഗോലോകമാണ് അതിന്റെ അപ്പുറത്ത് കാണുന്നത്. കൃഷ്ണനും രാധയുമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഗോലോക വൃന്ദാവനം. അതിന്റെ ഈ സൈഡിലുള്ളതാണ് ഈ വൃക്ഷം. തല കീഴായിട്ടാണ് ഈ വൃക്ഷം നിൽക്കുന്നത്. ബ്രഹ്മലോകത്ത് നിന്നാണ് ഇതിന്റെ വേരുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ നടുവിലുള്ളത് ഡിസയർ എന്ന് പറഞ്ഞ നദിയാണ്. ഡിസയർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആസക്തികളും അത്യാർത്തിയും എല്ലാമാണ് ഈ ഡിസയർ എന്ന് പറയുന്നത്. ഇതില് കാണുന്നുണ്ട്, നമ്മള് ആനിമൽസ് കാണുന്നുണ്ട്, ഇങ്ങനെയുള്ള ദേവന്മാരുമുണ്ട്, മനുഷ്യരുമുണ്ട്, എല്ലാവരുമുണ്ട് ഈ ഇതില്. അതൊന്ന് മനസ്സിലാക്കുക. തലകീഴായിട്ടുള്ളതാണ് വേരാണ് അതിന്റെ ഇലകൾ, വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പം ഇതിന്റെ നടുവിൽ ഈ ഭൗതിക ലോകത്തിൽ നമ്മള് ഡിസയേഴ്സ് എല്ലാം ഈ ഡിസയർ റിവർ എന്ന് പറയുന്നതിൽ ഇട്ട് കഴിഞ്ഞിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ആദ്യം ത്രിഗുണങ്ങളെ മറികടന്ന് ശുദ്ധ സത്വാവസ്ഥയിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ. തലകീഴായിട്ടുള്ള ലോകമാണ്. നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഈ മെറ്റീരിയൽ വേൾഡ് ആണ്, എല്ലാ സന്തോഷവും എല്ലാം ഉള്ള വേൾഡ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ആധ്യാത്മിക ജീവിതത്തിന്റെ സ്പിരിച്വൽ വേൾഡിന്റെ ജസ്റ്റ് റിഫ്ലക്ഷൻ ആണ്. ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇതാണ് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാം തലതിരിഞ്ഞതാണ് ഇവിടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. ഭക്തിയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേദത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതിന്റെ എടുത്തിരിക്കുന്നത്. ഈ ലെസൺ നമുക്ക് പറഞ്ഞിരിക്കുന്നത് വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ കൃഷ്ണ കോൺഷ്യസ് ആയിട്ടുള്ള ഒരാള് വേദജ്ഞനാകും. ഈ തലകീഴായ വൃക്ഷം നമുക്ക് എവിടെയാണ് കാണാൻ പറ്റുക? ഏതെങ്കിലും ഒരു പുഴവക്കത്ത് പോയാൽ അവിടെയുള്ള വൃക്ഷത്തിന്റെ പ്രതിഫലനം അല്ലെങ്കിൽ റിഫ്ലക്ഷൻ നമുക്ക് വെള്ളത്തിൽ കാണാൻ കഴിയും. അതുപോലെയാണ് ഈ അശ്വത്ഥ വൃക്ഷം നിൽക്കുന്നത്. തല കീഴായിട്ട് മുകളിലേക്ക് വേരുകളുടെ എന്റെ എവിടെയാണ് തുടങ്ങുന്നത്? എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്ത് നിന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, 15.2 പറയുന്നു, അധശ്ചോർധ്വം പ്രസൃത സസ്യശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാള അധശ്ച മൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്താണ് അതിന് വെള്ളമായിട്ട് നമ്മൾ കൊടുക്കുന്നത്? ത്രിഗുണങ്ങളാണ് വെള്ളമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പോഷിപ്പിക്കപ്പെടുന്നത് വെള്ളം, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് പോഷിപ്പിക്കപ്പെടുന്നത്. ഇതിന്റെ വേരുകൾ മുകളിലോട്ടുമുണ്ട് താഴോട്ടുമുണ്ട്. താഴെയുള്ള വേരുകൾ എന്താണ്? താഴെയുള്ള വേരുകളാണ് നമ്മളുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും ഗന്ധവും ഇതെല്ലാമാണ് അതിന്റെ ചില്ലകൾ, ബ്രാഞ്ചസ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്, അതാണ് ഫലോദിഷ്ട കർമ്മങ്ങൾ. നമ്മൾ എത്രത്തോളം ഫലോദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുവോ, അത്രത്തോളം ആസക്തി നമ്മൾക്ക് ഈ ജീവിതത്തിലുണ്ടോ, അത്രത്തോളം നമ്മൾ അധപ്പതിക്കും എന്നാണ് അതിന്റെ അർത്ഥം.
മാക്സിമം നമ്മുടെ ഡിസയേഴ്സ് എല്ലാം തീർന്നു കഴിയും, നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം നമ്മൾ കുറച്ച് കൊണ്ടുവരുമ്പോ ഇനി എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ വേരിലയുടെ മുകളിലേക്ക് കടക്കാൻ നമുക്ക് പറ്റുക. ബ്രഹ്മാവിന്റെ ലോകം വരെ ഈ മെറ്റീരിയൽ വേൾഡിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഈ വൃക്ഷം തല കീഴായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയും മനസ്സിലായോ? അധസ്റ്റോർധ്വം പ്രകൃത സസ്യശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാള. ഇതിന്റെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഇതിന് വെള്ളമായിട്ട്, ഈ വൃക്ഷത്തിന് വെള്ളം എന്താണ്? ത്രിഗുണങ്ങളാണ് ഇതിന് വെള്ളമായിട്ട് കൊടുക്കുന്നത്, പോഷിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇന്ദ്രിയ ഇതിന്റെ ബ്രാഞ്ചസ്, ഇതിന് താഴോട്ടിറങ്ങുന്ന വേരുകളുണ്ട്. ആ വേരുകളാണ് നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ. ഓക്കെ, 15.3 and 4 പറയുന്നു, നരൂപമസ്യേഹ തത്തോപലഭ്യത്തെ. ഭഗവാൻ തന്നെ പറയുന്നു, ഈ വൃക്ഷം നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ പറ്റില്ല. നമുക്കിങ്ങനെ തലകീഴായിട്ടൊരു വൃക്ഷം നമുക്ക് കാണാൻ പറ്റില്ല. നാന്തോ നചാതിർ നച സംപ്രതിഷ്ഠ. ജസ്റ്റ് ഇമാജിനേഷൻ ആണ് ഇത് പറയുന്നത്. ഭഗവാൻ ജസ്റ്റ് ഇമാജിൻ ചെയ്യും. നമ്മള് സ്പിരിച്വൽ വേൾഡിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മളിങ്ങനെ ലൈഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നാന്തോ നചാതിർ നച സംപ്രതിഷ്ഠ. ഇതിന് ആദിയില്ല, അന്തമില്ല, മധ്യവുമില്ല. അശ്വത്ഥമേനം സുവിരൂഢമൂലം. ഇതിനെ എങ്ങനെയാണ് ഈ അശ്വത്ഥ വൃക്ഷത്തെ സുവിരൂഢമൂലം, ഇതിന് മൂലത്തോടുകൂടി കഷ്ണിക്കേണ്ടത് എങ്ങനെയാണ്? അസംഗ ശസ്ത്രേണ ദൃഢേന ചിത്വ. വൈരാഗ്യം കൊണ്ട് വേണം നമ്മൾ അസംഗം എന്ന് പറയും ചീത്ത ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം മാറ്റിയിട്ട് വിരക്തി കൊണ്ടാണ് നമ്മൾ അതിനെ കഷ്ണിക്കേണ്ടത്. തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ. ഇത് കഷ്ണിച്ചാൽ മാത്രമേ നമുക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത ലോകത്തേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേയത പ്രവൃത്തി പ്രസൃത പുരാണി. അതിന്റെ മീനിങ് നമുക്ക് നോക്കാം. കൃഷ്ണൻ ഇരുന്ന് പറയാണ് നമ്മളോട് എന്ത് ചെയ്യണം എന്നുള്ളത്. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഇതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാകില്ല. ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ ദൃഢേന ചിത്വ എന്ന് പറഞ്ഞിരിക്കുന്നു. അസംഗ ശസ്ത്രേണ ദൃഢേന ചിത്വ. വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പോകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാത്തിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മളിത് മനസ്സിലാക്കുക. വിരക്തി കൊണ്ട് എന്ന് വെച്ചാൽ നമ്മൾക്ക് ആസക്തിയൊന്നുമില്ലാതെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഈ ഡിസയേഴ്സ് എന്ന് പറയുന്ന റിവർ നടുവിൽ കിടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്കാണ് ഭഗവാന്റെ ഗോലോകധാമം. അപ്പൊ നമ്മൾ ഡിസയേഴ്സ് കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് മേൽപോട്ട് കയറാൻ പറ്റുള്ളൂ. ഈ വേരിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബ്രാഞ്ചസിലൂടെ താഴേക്കാണ് പോകുന്നത്. ആനിമൽസിനെയൊക്കെ അതുകൊണ്ടാണ് ആ വേരിൽ ഈ ബ്രാഞ്ചസിൽ കാണിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അധമമായിട്ടുള്ള ലോകത്തേക്ക് നമ്മൾ പോകും എന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് എങ്ങനെയാണ് ജയിക്കേണ്ടത്? അസംഗമാകുന്ന വിരക്തി കൊണ്ട് ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ഈ വൃക്ഷത്തെ എന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങളെയെല്ലാം ചീത്ത കൂട്ടുകെട്ടിനെ എല്ലാം മാറ്റിയിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയാൽ മാത്രമേ വസുദേവാവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും എത്താം. നമുക്കറിയാം ഗോലോകത്തിന്റെ പിക്ചർ നമ്മൾ കണ്ടപ്പോ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന പത്മത്തിലാണ് ബ്രഹ്മാവിരിക്കുന്നത്. ആ പത്മത്തിന്റെ തണ്ടാണ് നമ്മളുടെ എല്ലാം ഭൂമി തൊട്ട് പാതാളം വരെയുള്ള ലോകങ്ങൾ, ബ്രഹ്മാവിന്റെ ലോകം തൊട്ട്. അപ്പം നമുക്കറിയാം ഇതിന്റെ നമ്മളുടെ ഒറിജിൻ അന്വേഷിച്ചു പോയാൽ നമ്മള് ഗർഭോദകശായി വിഷ്ണു, ബ്രഹ്മാവ്, പിന്നെ ഗർഭോദകശായി വിഷ്ണു. അതിനുശേഷം നമുക്കറിയാം ഗോലോകത്താണ് ഭഗവാൻ ഉള്ളത്. ഭഗവാന്റെ അവതരണങ്ങളാണ് ഈ 3 വിഷ്ണുവും എന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ നമ്മളുടെ അന്വേഷണം അവസാനിക്കും. ഭഗവത്ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. നിഴൽ എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഈ വേൾഡ്, ഭൗതികമായിട്ടുള്ള വേൾഡ്, മെറ്റീരിയൽ വേൾഡ് നിഴൽ എന്ന് പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് സ്പിരിച്വൽ വേൾഡിന്റെ ഒരു റിഫ്ലക്ഷൻ. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. ആരാണ് ഹെൽപ്പ് ചെയ്യേണ്ടത്? ഗുരുവിന് മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവത് ജ്ഞാനമുള്ളവരുടെ സംഘം വേണം, സഹവാസം. അസംഗ ശസ്ത്രം മാറ്റിയിട്ട്
സത്സംഗം വേണം നമുക്ക്. എന്നാൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങള് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് നമ്മൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾക്ക് ജസ്റ്റ് നോളജ് കിട്ടും, പക്ഷെ ലൈഫിൽ എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്യേണ്ടത് എന്നറിയാനുള്ള ബുദ്ധി നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഗുരുവിനെ വേണം എന്ന് പറയുന്നത്. 15.5 പറയുന്ന ഓരോ ശ്ലോകവും ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. പുരുഷോത്തമ യോഗം എന്നതിന് പേര് കിട്ടിയിരിക്കുന്നത് എന്താണ്? 17, 18 and 19 ശ്ലോകങ്ങളില് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് പുരുഷോത്തമൻ എന്ന് 3 പ്രാവശ്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ലെസൺ ആണ് പുരുഷോത്തമ യോഗം. 15.5 പറയുന്നു, നിർമ്മാണമോഹ ജിതസംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞേർ ഗച്ഛന്ത്യമൂഢ പദമവ്യയം തത്. നിർമ്മാണമോഹ, നിർമ്മാണം അഭിമാനം, ആവശ്യമില്ലാത്ത അഭിമാനം, മിഥ്യയാകുന്ന അഭിമാനം, അല്ലെങ്കിൽ മോഹം, മായ ആകുന്ന മോഹം, ജിതസംഗദോഷ അസംഗദോഷത്തെ ജയിക്കുക, ഇതെല്ലാം ചെയ്യുക. അധ്യാത്മനിത്യ, ഈ അധ്യാത്മത്തില് മനസ്സെപ്പോഴും ഉറപ്പിച്ചു വെക്കുക ഭഗവാനില്. വിനിവൃത്ത കാമ, ആവശ്യമില്ലാത്ത കാമ ആർത്തികളിൽ നിന്നും കാമങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ദ്വന്ദ്വൈർ വിമുക്ത, 2 തരം സുഖ ദുഃഖമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും തണുപ്പും ചൂടും എന്തു തന്നെയാണെങ്കിലും ഒരുപോലെ ദ്വന്ദ്വൈർ വിമുക്ത, അതില് നമ്മള് ബാലൻസ് ചെയ്ത് നിൽക്കുക. സുഖ ദുഃഖ സംജ്ഞേർ ഗച്ഛന്ത്യമൂഢ, അമൂഢ എന്നുള്ളതാണ് പദമവ്യയം തത്. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് നിർമ്മാന മോഹ ജിതസംഗദോഷ, ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് അധ്യാത്മനിത്യ, ഭഗവാൻ ആരാണ് എന്നൊക്കെ നമ്മളിപ്പോ 15 ലെസൺ ആയപ്പോഴേക്കും നമുക്ക് ഓൾമോസ്റ്റ് മനസ്സിലായി കഴിഞ്ഞു നമ്മൾക്ക് ആരാണ് ഭഗവാൻ എന്നുള്ളത്. അതിലും ഭഗവാനിലെ മനസ്സുറപ്പിച്ച് നിന്ന് വിനിവൃത്ത കാമ, ഭൗതിക തൃഷ്ണയിൽ നിന്ന് ഒഴിഞ്ഞ് സുഖദുഃഖ ദ്വന്ദ്വൈർ വിമുക്ത സുഖദുഃഖ സംജ്ഞേർ, സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഭഗവാൻ ഇത്രയും 15 ലെസൺസിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് മനസ്സിനെ, എങ്ങനെയാണ് ബുദ്ധിയെ ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. 9ാമത്തെ ലെസണിൽ നമ്മൾ കേട്ടു, മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു, ഇത്രയും ചെയ്താൽ തന്നെ നീ എന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞു. മനസ്സുകൊണ്ട് എന്നെ ധ്യാനിക്കുക, എന്റെ ഭക്തനാവുക, എന്തും ആരാധിക്കുന്നത് എന്നെ ആവുക, എന്തും അർച്ചിക്കുന്നത് എന്റെ കാൽക്കലാകുക, എന്നിട്ട് നമസ്കരിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ ഭഗവാന്റെ കാൽക്കൽ നമുക്ക്, ഭഗവാന്റെ തൃപാദങ്ങളിൽ നമുക്ക് എത്താൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പറയാൻ പോകുന്നത് വെച്ചാൽ എന്റെ ധാമം എങ്ങനെയുള്ളതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 15.6 പറയുന്നു, ന തദ്ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ തന്നെ പറയുന്നു, സൂര്യൻ പ്രകാശിക്കേണ്ട ആവശ്യമില്ല അവിടെ, ചന്ദ്രൻ പ്രകാശിക്കേണ്ട ആവശ്യമില്ല, അഗ്നിയുടെയും ആവശ്യമില്ല. യദ്ഗത്വാ ന നിവർത്തന്തേ, അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോവേണ്ട ആവശ്യവുമില്ല. തദ്ധാമ പരമം മമ, അങ്ങനെയുള്ളതാണ് എന്റെ ധാമം എന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ ശ്ലോകം. എന്നാലും ഗോലോകത്ത് നമ്മളീ സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട, അവിടെ അഗ്നി വേണ്ട, സ്വയം ഭഗവാന്റെ തന്നെ ബ്രഹ്മ ജ്യോതിയാണ് അവിടെ, ബ്രഹ്മ എഫൾജൻസ് എന്ന് പറയുന്ന ആ ജ്യോതിയാണ് അവിടെ പ്രകാശം വരുത്തുന്നത്. 100,000 ലക്ഷ്മിമാരവിടെ ശതസംഭ്രമ സേവ്യമാനം, സംഭ്രമിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഭഗവാനെ. എത്രയോ ലക്ഷ്മിമാർ എന്ന് വെച്ചാൽ എത്രയോ അധികം ഗോപിമാർ അവിടെയുണ്ട്. പിന്നെ കൽപ്പവൃക്ഷങ്ങളുണ്ട്, ലക്ഷം കൽപ്പവൃക്ഷങ്ങളുണ്ട്, സുരഭി പശുക്കളുണ്ട്, പിന്നെ ചിന്താമണി കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്സ് ആണ് അവിടെയുള്ളത്. ഈ ഇതൊക്കെ ഫ്ലോറൊക്കെ ചിന്താമണി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിതെല്ലാം ബ്രഹ്മാവ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് ഭഗവാൻ നമ്മളെ കൊതിപ്പിക്കുകയാണ്. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല.
ആവശ്യമില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരില്ല. ഭഗവാന്റെ ഗോലോക ധാമത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതേസമയം നമുക്ക് വിഷ്ണു ലോകത്തിലാണെങ്കിൽ പോലും നമ്മൾ 5 തരം മുക്തിയുണ്ട്. നമുക്ക് ലോക്യം, സാരൂപ്യം, സായുജ്യം, സാമീപ്യം, സാർഷ്ടി എന്ന് പറയുന്ന 5 തരം മുക്തികളുണ്ട്. ആ മുക്തികളിൽപ്പെട്ട് നമ്മള് വിഷ്ണു ലോകത്ത് എത്തിയാൽ പോലും ചിലപ്പോൾ നമുക്ക് നമ്മളുടെ എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ്സ് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ, ആങ്കറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മൾ ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി, നമ്മളുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മൾ വന്ന് മർത്തിയ ലോകത്തേക്ക് വീണ് പിന്നെയും നമ്മൾ ഈ ഡെത്ത് ആൻഡ് ബർത്ത് സൈക്കിളിൽ നമ്മൾ കുടുങ്ങിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് ഗോലോകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ തന്നെ ചീത്തയാവാനുള്ള യാതൊരു ചാൻസുമില്ല. നമ്മൾക്ക് ഭഗവാനെ ഫുൾ ടൈം സർവീസ് ചെയ്യാനുള്ള ഭാഗ്യവും നമുക്കുണ്ടാവും. സാമീപ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ തുളസിയായിട്ട് കാൽക്കല് വീഴാനോ അതല്ലെങ്കിൽ പൂക്കളായിട്ടോ അങ്ങനെയുള്ള എന്തുമായിട്ടും നമുക്ക് ജന്മം കിട്ടാം. നമ്മളുടെ വിഷാണ് ഭഗവാൻ അവിടെ സാധിച്ചു തരിക എന്ന് പറയുന്നത്. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കൂടെ ജീവിക്കാനുള്ള, അതേ ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടുക എന്നുള്ളത്. സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാൽക്കൽ ഇതുപോലെ പുഷ്പമായിട്ടോ തുളസിയായിട്ടോ എന്തെങ്കിലുമായിട്ട് നമുക്ക് ഭഗവാന്റെ വസ്ത്രമായിട്ടോ ഒക്കെ നമുക്ക് ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കാനുള്ള ഇത്. സായുജ്യം എന്ന് പറഞ്ഞാൽ ശിശുപാലനൊക്കെ പോകുന്നത് പോലെ നമ്മളുടെ ആത്മാവ് പോയി ഭഗവാനിൽ ലയിക്കുക. അതാണ് ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ സാർഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഐശ്വര്യം പോലെ നമുക്കും ഐശ്വര്യം, അത്രത്തോളം ഐശ്വര്യം കിട്ടുക എന്ന് പറയുന്നതാണ് സാർഷ്ടി എന്ന് പറയുന്നത്. പിന്നെ എന്താണ് സാരൂപ്യം എന്ന് പറയുന്നത്? ഭഗവാന്റെ അതേ രൂപം കിട്ടുക. വൈകുണ്ഠ ലോകത്തേക്കൊക്കെ ഭഗവാന്റെ അതേ രൂപം കൊണ്ടാണ് നമ്മൾ പോവുക. ഓക്കെ, നെക്സ്റ്റും നമ്മൾ കേട്ടിട്ടുണ്ട്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഇത്രയുമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ക്ലാസ്. മമൈവാംശോ, ഈ ജീവലോകത്തുള്ള ഓരോന്നും എന്റെ അംശമാണ്. ജീവഭൂത സനാതന, ശാശ്വതമാണ്. സനാതന എന്ന് പറഞ്ഞാൽ ശാശ്വതം, ജീവഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ എൻറ്റിറ്റീസും. പക്ഷെ അതിന് താഴെ വന്നിരിക്കുന്ന ലൈൻ എന്താണ്? മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ സച്ചിദാനന്ദ സ്വരൂപത്തിന്റെ അംശമാണെങ്കിൽ പോലും, ഓരോ ജീവസത്തെയും എന്റെ അംശമാണെങ്കിൽ പോലും ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള മനഃഷ്ഠാനീന്ദ്രിയാണി, നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും മനസ്സും ഉൾപ്പെടെ ഉപയോഗിച്ചവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മള് കഷ്ടപ്പെടുകയാണ്. നമുക്ക് ജീവിക്കാൻ അറിയില്ല, നമുക്ക് എന്താണ് ജീവിതം എന്നറിയില്ല, എന്താണ് ഇതിന്റെ എയിം എന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ രാവും പകലും കിടന്ന് പൈസ ഉണ്ടാക്കാനാണ് നമ്മൾ ജീവിക്കുന്നത്. പൈസ ഉണ്ടാക്കുക, എന്നിട്ട് അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കറിയുള്ളൂ. അതിനേക്കും അപ്പുറത്ത് എന്തൊക്കെയുണ്ട് എന്ന് നമ്മളിപ്പോ ഭഗവത്ഗീത വായിച്ചതിന് ശേഷം പഠിച്ചു കഴിഞ്ഞു. ഇതൊന്നുമല്ല ലൈഫ് എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ഫാമിലി ആയിട്ട് സുഖിച്ച് ജീവിക്കുക എന്നുള്ളതല്ല ഇതിന്റെ എയിം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഭഗവാൻ തന്നെ പറയുന്നു, മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. എന്റെ ശാശ്വതമായിട്ടുള്ള സച്ചിദാനന്ദ രൂപത്തിന്റെ അംശമാണ് ഓരോ പ്രാണനും. ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ഈക്വൽ ആണ്. ക്വാളിറ്റിയിൽ നമ്മൾ ഭഗവാന് ഈക്വൽ ആണ്, പക്ഷെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കുറച്ച് കുറഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ സമുദ്രം പോലെയാണ് ഭഗവാൻ. സമുദ്രത്തിലെ ഒരു തുള്ളിയാണ് നമ്മൾ ഓരോരുത്തരും എന്ന് വിചാരിക്കുക. അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ കുറവാണ്, പക്ഷെ ഓരോ തുള്ളിയിലും അതേ ഉപ്പുരസമുണ്ട് സമുദ്രത്തിന്റെ. അതുപോലെ തന്നെയാണ് സച്ചിദാനന്ദ രൂപമായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും സച്ചിദാനന്ദ സ്വരൂപമാണ്. പക്ഷേ ജസ്റ്റ് നമ്മളെ കുറച്ചേ ഉള്ളൂ. ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ക്വാളിറ്റിയിൽ നമ്മൾ ഭഗവാന് തുല്യരാണ്. ഭഗവാൻ തന്നെ നമുക്ക് ആ പൊസിഷൻ കൊടുത്തിരിക്കുന്നു. ഇപ്പൊ കൈയില് നമ്മളുടെ ഒരു വിരൽ ഇങ്ങനെ എല്ലാ വിരലും ഒരുപോലെ ഉണ്ടെങ്കിലേ നമുക്ക് അതുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം ഒരു കൈവിരലിന് എന്തെങ്കിലും പറ്റിയിട്ട് അത് താഴെ വീണ് കഴിഞ്ഞാൽ അത് യൂസ്ലെസ് ആയിട്ട് മാറും. അതുപോലെയാണ് നമ്മള് ഭഗവാന്റെ അംശമാണെങ്കിൽ പോലും നമ്മള് മെറ്റീരിയൽ വേൾഡിൽ വന്നിട്ട് നമ്മളുടേതായിട്ടുള്ള ഓൺ ആയിട്ടുള്ള ഒരു ജീവിതം നമ്മൾ സൃഷ്ടിച്ചു. നമ്മൾ ഇങ്ങനെയുള്ള സറൗണ്ടിങ്സ് എല്ലാം നമ്മൾ വാശി പിടിച്ചിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ,
എന്നിട്ട് ഇത് കണ്ടോ, ഇത് വലിയ ഫയറിന്റെ അതേ ഗുണങ്ങൾ തന്നെ തീപ്പൊരിയിലുമുണ്ട്, ചെറിയ ചെറിയ തീപ്പൊരിയിലുമുണ്ട്. പക്ഷേ ആ ക്വാണ്ടിറ്റിയിൽ നമ്മള് വളരെ ചെറുതാണ്. ഒരു തീപ്പൊരിക്ക് ഒരു ചെറിയ ഒരു ചൂടേ ഉണ്ടാവുള്ളൂ. അതേസമയം അഗ്നി പോലെ, ഇത്രയും വലിയ അഗ്നി പോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ ചെറിയ പുല്ലിംഗങ്ങൾ പോലെയാണ്. അപ്പം ഇതാണ് മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃശിഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. 15.8 പറയുന്നു, ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ശരീരം യഥവാപ്നോതി, ഭൗതിക ലോകത്തിലെ ജീവസത്ത, കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. ആരാണ് ഇത് കൊണ്ടുപോകുന്നത്? ജസ്റ്റ് നമ്മളുടെ തന്നെ ഇഷ്ടപ്രകാരം നമ്മൾ തന്നെ ലാസ്റ്റ് മൊമെന്റിൽ എന്താണ് വിചാരിക്കുന്നത്? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളയപരം തം തമേ വൈദികം ചെയ്യ. അപ്പം നമ്മൾ എന്താണോ ആലോചിക്കുന്നത് അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് ജസ്റ്റ് ഈസി ആയിട്ടാണ് പോകുന്നത്. കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ അത്രയും ഈസിയാണ് മരണം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് ഒരു ഈസി പ്രോസസ് ആണ്. ജസ്റ്റ് നമ്മളുടെ മനസ്സ് മാത്രമാണ് അതില് കാര്യം. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാൻ, ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം നമ്മൾ സ്വീകരിക്കുന്നു. ഏതെങ്കിലും ആകാം, വൃക്ഷമാകാം, വെള്ളത്തിലുള്ള ഏതെങ്കിലും പ്രാണികളാകാം, പുഴുവാകാം, ഉറുമ്പാകാം, എന്തും ആകാം, വലിയ ആന വരെ നമ്മള് ആകാം. 15.9 പറയുന്നു, ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിൽ നിന്നിങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക്, ജ്ഞാനേന്ദ്രിയങ്ങളാണ് ഇത്. ബാക്കിയുള്ളത് കയ്യ്, കാല് ഒക്കെ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളാണ്. എന്നിവ സ്വീകരിക്കുകയാൽ അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. നമ്മൾക്ക് ഇഷ്ടമുള്ളതുപോലെ നമ്മൾ മരണസമയത്ത് എന്താണോ ആലോചിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് കണ്ണ്, ചെവി, മൂക്ക് ഒക്കെ കിട്ടും. നമ്മൾക്ക് ഏത് പ്രാണിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന രീതിയിലായിരിക്കും നമ്മൾക്ക് ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ആലോചിക്കുന്നത് പോലെയായിരിക്കും നെക്സ്റ്റില് നമുക്ക് ജീവിതം കിട്ടുക. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നമ്മളുടെ കയ്യിലല്ല ഇതൊക്കെ. നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ എങ്ങനെയിരിക്കും, നമ്മളുടെ അവസ്ഥ എങ്ങനെയുണ്ടാവും എന്ന് നമുക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പ്രോമിസ് ചെയ്യുന്നത്, നീ ജീവിതം മുഴുവനും എന്നിൽ സമർപ്പിച്ചുകൊണ്ട്, സർവം സമർപ്പിച്ചുകൊണ്ട് ജപവും ബാക്കിയുള്ള ഉപാസനയും ധ്യാനവും എല്ലാം ചെയ്തുകൊണ്ട് നീ നിന്നാൽ ലാസ്റ്റ് മൊമെന്റിൽ ഞാനായിരിക്കും നിന്നെ ഓർക്കുക എന്ന് ഭഗവാൻ അതാണ് പറയുന്നത്. സേഫ് ആയിട്ടുള്ളത് എവിടെയാണോ ഭഗവാൻ അവിടെ നമ്മളെ എത്തിച്ചിരിക്കും. ഓക്കെ, ഉത്ക്രാമന്തം സ്ഥിതം വാപി. 15.10 പറയുന്നു, ഭുഞ്ജാനം വാ ഗുണാൻവിതം വിമൂഢാൻ അനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷത്തിന് വഴിപ്പെട്ട ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. അതേസമയം ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. നമുക്കിത് മനസ്സിലാകുമെന്നുള്ളതല്ല, നമ്മൾ ഏത് ശരീരം നമുക്ക് കിട്ടും എന്നുള്ളതല്ല നമുക്ക് മനസ്സിലാവുക, എന്താണ് ഈ പ്രോസസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ തരത്തിൽ ആ പ്രോസസ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം തന്നിട്ടുണ്ട് ഭഗവാൻ. അതനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ കഴിയും. എല്ലാ ദിവസവും മസ്റ്റായിട്ട് ജപിക്കുക. നമുക്ക് കൂടുതൽ ജപിക്കുമ്പോൾ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന കുറേയൊക്കെ കർമ്മങ്ങളൊക്കെ ഭഗവാൻ അതിൽ ടാലിയാക്കി തരും. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. 15.11 പറയുന്നു, യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യ കൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പം ആത്മദേവന്റെ സ്റ്റോറി പറഞ്ഞപ്പോഴും ഒരു സന്യാസി ശിരോലിഖിതം വായിച്ചു, എന്താണ് പൂർവ ജന്മത്തിൽ എന്താണ്, ഇനി വരാൻ പോകുന്നത് എന്താണ് എന്നൊക്കെ വായിച്ചു എന്ന് നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ ചിത്രകേതുവിന്റെ
സ്റ്റോറിയിലെ മങ്കീരസ മഹർഷിക്ക് ഇതൊക്കെ മനസ്സിലായി. വേണ്ട, നിനക്ക് ദുഃഖമാണ് തരിക, നിന്റെ മകനുണ്ടായാൽ എന്നൊക്കെ പറഞ്ഞു. അതുപോലെയുള്ളവർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ആത്മസാക്ഷാത്കാരം ലഭിച്ചപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന, പിന്നെയും പിന്നെയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. നമ്മളെ പോലെയുള്ള ഓർഡിനറി പീപ്പിളിന് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ആ ലെവലിലേക്ക് ഉയർത്തുക എന്ന് പറയുന്നത്. നമ്മുടെ ഉപാസന കൊണ്ട് മാത്രം നമുക്ക് ഇതിലേക്ക് ഉയരാൻ കഴിയും. ഇത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഇരുന്ന് ഉപദേശം കൊടുക്കുന്നതാണ് ഈ പിക്ചറിൽ കാണുന്നത്. ഇനി അധികം സ്റ്റോറീസ് നമ്മൾ പറഞ്ഞില്ല. നെക്സ്റ്റ് വരുന്നുണ്ട്. 15.12 പറയുന്നു, യഥാദിത്യഗതം തേജോ, എന്റെ ആദിത്യനും എന്റെ തന്നെ തേജസ്സാണ്. ജഗദ്ഭാസയതേഖിലം, മുഴുവനും പ്രകാശമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. യചന്ദ്രമസി യച്ചാഗ്നോ, ചന്ദ്രനാണെങ്കിലും അഗ്നിക്കാണെങ്കിലും തത്തേജോ വിദ്ധിമാമകം, എന്റെ അടുത്തു നിന്നാണ് തേജസ് വരുന്നത്. പ്രകാശത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. യഥാദിത്യ ഗതം തേജോ ജഗദ്ഭാസയതേഖിലം യചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധിമാമകം, ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളിൽ എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. നമുക്കറിയാം, ഈ സൂര്യന്റെ പ്രകാശം എന്ന് പറയുന്നത് നമുക്ക് കാണാം. ചന്ദ്രൻ എന്ന് പറയുന്നതും നമുക്ക് രാത്രി സമയത്ത്, ചന്ദ്രനാണ് ഔഷധി സസ്യങ്ങൾക്കൊക്കെ ഔഷധ ഗുണം കൊടുക്കുന്നത് ചന്ദ്രനാണ്. ഫ്രൂട്ട്സിനുള്ളിലുള്ള രസം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഫ്രൂട്ട്സിനും അല്ലെങ്കിൽ വെജിറ്റബിൾസിനും ആ വെള്ളം എന്ന് പറയുന്നത് അതിനുള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ മൂണിന്റെ ഇതുകൊണ്ട് എഫക്റ്റ് കൊണ്ടാണ് അതെല്ലാം ലഭിക്കുന്നത്. അഗ്നി എന്ന് പറയുന്നത് നമ്മളുടെ ദഹനാഗ്നിയാണ് നമ്മളുടെ ശരീരത്തിലുള്ളത്. ഗാമാവിശ്വച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വ രസാത്മക, ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഭഗവാൻ തന്നെയാണ് എല്ലാം സൃഷ്ടിച്ചതും, ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനെയും നിലനിർത്തുന്നതും. എവിടെയാണോ റൊട്ടേറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് റെവല്യൂഷൻ ചെയ്യേണ്ടത്, അതിന്റെ പാത്ത് എവിടെയാണ്, ഇതെല്ലാം ഭഗവാൻ തന്നെ അതിനെ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. എല്ലാ സസ്യങ്ങളിലുമുള്ള ജീവരസം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഭഗവാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. പ്രത്യക്ഷ ദൈവങ്ങളാണ് സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും അഗ്നിയാണെങ്കിലും നമുക്ക് പ്രത്യക്ഷ ദൈവങ്ങളാണ്. ഇനി നമ്മളുടെ ശരീരത്തിനുള്ളിലുള്ളത് 15.14 പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായിട്ട് പചാമ്യന്നം ചതുർവിധം, സകല ജീവജാലങ്ങളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. അഹം വൈശ്വാനരോ ഭൂത്വ, വൈശ്വാനരനായിട്ട്, വൈശ്വാനരൻ എന്നാണ് ദഹനാഗ്നിക്ക് പറയുന്നത്. പ്രാണിനാം ദേഹമാശ്രിത, പ്രാണനോടുകൂടിയാണ് ഞാൻ ചേർന്നിരിക്കുന്നത്. പ്രാണനോടുകൂടി ചേർന്നിരുന്നാൽ മാത്രമേ ആ അഗ്നിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രാണാപാനസമായിട്ട് പചാമ്യന്നം ചതുർവിധം, പ്രാണനോട് കൂടി ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നു. 4 വിധത്തിലുള്ള ആഹാരങ്ങൾ എന്തൊക്കെയാണ്? കുടിക്കുന്നത്, ചവയ്ക്കുന്നത്, വിഴുങ്ങുന്നത്, പിന്നെ ലേഹ്യം പോലെ നക്കി കഴിക്കുന്നത്. ഇത്രയുമാണ് നമ്മൾ 4 തരത്തിലുള്ള ആഹാര സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുക. നോർമൽ ആയിട്ടുള്ള ഇതില് നമ്മൾ വിഴുങ്ങുന്നത്, ചവയ്ക്കുന്നത്, വലിച്ചു കുടിക്കുന്നത്, പിന്നെ ലേഹ്യം പോലെ നക്കി കഴിക്കുന്നത്. ഇത്രയും ആഹാരങ്ങളെ ഞാൻ ദഹിപ്പിക്കുന്നു. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായിട്ട് പചാമ്യന്നം ചതുർവിധം, പ്രാണനോടുകൂടി ചേർന്നാണ് ഞാൻ ഈ 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ ദഹിപ്പിക്കുന്നത്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാ ജീവികളുടെയും ഹൃദയങ്ങളിൽ ഞാൻ വാഴുന്നു. ഭഗവാൻ ഇരിക്കുന്നു നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. 18th ലെസണില് ഭഗവാൻ പിന്നെയും ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. മത്ത് സ്മൃതിർ ജ്ഞാനം അപോഹനം ച, സ്മരണയും ജ്ഞാനവും മറവിയുമെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടാവുന്നത്. മത്ത് സ്മൃതിർ ജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ് മറവിയും
ഓർമ്മയും സ്മരണയും ജ്ഞാനവും എല്ലാം ഉണ്ടാകുന്നത്. വേദൈശ്ച സർവൈരഹമേവ വേദ്യോ, വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തകൃത് വേദവിദേവചാഹം, വേദങ്ങൾ ഉണ്ടാക്കിയതും വേദാന്തം ഉണ്ടാക്കിയതും എല്ലാം വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെ. ഈസിയാണ് കട്ട് ചെയ്ത് നമ്മള് മീനിങ് മനസ്സിലാക്കി ശ്ലോകം വായിച്ചു കഴിഞ്ഞാല്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേവചാഹം. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പം എല്ലാവരുടെ ഹൃദയത്തിലും ഇത് ഇസ്കോണിന്റെ ടെമ്പിളിന്റെ കിച്ചണില് കുക്ക് ചെയ്യുന്നതാണ്. ഓരോരുത്തരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, വേദം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ ലോ ആൻഡ് ഓർഡർ ആണ്. അതിലൂടെ അറിയേണ്ടത് എന്താണ്? നമുക്ക് ഭഗവാനെ തന്നെയാണ് അറിയേണ്ടത്. സ്മരണയുണ്ടാകുന്നതും ജ്ഞാനമുണ്ടാകുന്നതും അറിവ് നമുക്ക് തരുന്നതും എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. മറവി എന്തിനാണ് ഭഗവാൻ വെച്ചിരിക്കുന്നത്? മറവി എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായാൽ, ഇപ്പൊ ആരുടെയെങ്കിലും ഒരു ഡെത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് അനുഗ്രഹമായിട്ട് ഭഗവാൻ തന്നിരിക്കുന്നത് മറവി എന്നൊക്കെ പറയുന്നത്. അതല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മള് കുറച്ച് വഴക്കുണ്ടാക്കി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാ ദിവസവും നമ്മൾക്ക് അത് തന്നെയാണ് ഓർമ്മയുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫ് ഏറ്റവും ഹെല്ലായിരിക്കും, നരക തുല്യമായിരിക്കും നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. അതൊക്കെ മറന്നു കളയുക എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന്. അതുകൊണ്ടാണ് നമ്മൾക്ക് മറവി തന്നിരിക്കുന്നത്. ഓക്കെ. ദ്വാവിമോ പുരുഷോ ലോകെ, രണ്ടു തരം പുരുഷന്മാരുണ്ട്. ക്ഷരശ്ചാക്ഷര ഏവച്ച്, ക്ഷരം എന്ന് പറയുന്നതും അക്ഷരം എന്ന് പറയുന്നതും. ക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റുന്നവർ, അക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റാത്തവർ. ദ്വാവിമോ പുരുഷോ ലോകെ, രണ്ടു തരം പുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യർ. അതില് രണ്ടു തരമുണ്ട്, ക്ഷരവും അക്ഷരവും. ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യത്തെ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാണ്. അതേസമയം സ്പിരിച്വൽ വേൾഡിലുള്ളവർ, ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. മാക്സിമം ഋഷിമാരാണെങ്കിലും ബ്രഹ്മാവിന് താഴെയുള്ള ലോകത്തിലെ പ്രജാപതികളാണെങ്കിലും ഋഷിമാരുടെ ലോകമാണെങ്കിലും അവിടെയെല്ലാം ജീവിക്കുന്ന ഇവർക്ക് തെറ്റുപറ്റുകയില്ല. മനുഷ്യ ലോകത്തിൽ നമ്മള് മാക്സിമം നമ്മൾ നന്മ ഉണ്ടാക്കി സത്വഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഋഷിമാരുടെ ലോകത്തിലൊക്കെ ആയിരിക്കും നമ്മൾ പോയി എത്തുക. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്യുവർ ആയിട്ടുള്ള മനസ്സ് നമ്മൾക്ക് കിട്ടും. അവിടെ നിന്ന് നമ്മൾക്ക് ഒന്നും കൂടി ഉയരത്തിലേക്ക് ശുദ്ധ സത്വാവസ്ഥയിൽ എത്താൻ നമ്മൾക്ക് സാധിക്കും. അതല്ലെങ്കിൽ നമ്മള് മനുഷ്യ ലോകത്തിൽ തന്നെ നമ്മൾ കിടന്ന് ജന്മമൃത്യു ജരാവ്യാധി ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചറിൽ നമ്മൾക്ക് അറിയാവുന്ന സ്റ്റോറിയാണ് ദ്രോണാചാര്യർ അർജുനനെ ഫോക്കസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. ഭഗവാൻ അതുകൊണ്ടാണ് ഫോക്കസ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യണം? ഭഗവാനിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ പിക്ചർ ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ. ഇനിയാണ് ഭഗവാൻ ഉത്തമ പുരുഷൻ എന്ന് പറയുന്നത്. പുരുഷോത്തമൻ, ഉത്തമ പുരുഷസ്വന്യ പരമാത്മേ ത്യുദാഹൃത യോ ലോക ത്രയമാവിശ്യ വിഭർത്തിയ വ്യയ ഈശ്വര. ഇത് കൂടാതെ ക്ഷരം എന്ന് പറയുന്ന ആളും അക്ഷരം എന്ന് പറയുന്ന ആളുകളും, മെറ്റീരിയൽ വേൾഡിൽ ക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റുന്നവരും സ്പിരിച്വൽ വേൾഡിൽ തെറ്റുപറ്റാത്തവരുമുണ്ട്. അതിനിടയിൽ ഒരാൾ കൂടിയുണ്ട്, അതല്ലാതെ ഒരാൾ കൂടിയുണ്ട്. ആരാണ്? നമുക്കറിയാം, പരമാത്മാവ് എന്ന് പറയുന്ന ഭഗവാനുണ്ട്. അദ്ദേഹം മൂന്ന് ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. എല്ലാവരുടെയും ഉള്ളിലാണ് അന്തർഗതൻ. യോ ലോക ത്രയമാവിശ്യ വിഭർത്തിയ വ്യയ ഈശ്വര. ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിലിരുന്ന് എല്ലാത്തിനെയും നിലനിർത്തിപ്പോരുന്നു. ഓക്കെ. യസ്മാത് ക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും. ഭഗവാൻ ഇനി ഭഗവാന്റെ ക്വാളിറ്റീസ് പറയാണ്. യസ്മാത് ക്ഷരമതീതോഹം, എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. അക്ഷരാദപി ചോത്തമഃ, അക്ഷരങ്ങൾക്കും അതീതനാണ്. അതോസ്മി ലോകേ വേദിച്ച പ്രതിത പുരുഷോത്തമഃ, ഇതിലെല്ലാം സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ചോത്തമഃ, ഉത്തമഃ, അതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന്
പുകഴ്ത്തുന്നു. ഭഗവാൻ ഇതിന് പറഞ്ഞിരിക്കുകയാണ്, നമ്മളെ രണ്ട് തരം മനുഷ്യരുണ്ട്, അക്ഷരവും ക്ഷരവും. ഇതിനപ്പുറത്തേക്ക് ഭഗവാനുണ്ട്, പരമാത്മാവ്. എല്ലാ 3 ലോകങ്ങളിലും എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും എന്നെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. നമുക്കറിയാം, ഇത് ബ്രഹ്മാവിന്റെ ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകമാണ്. ഈശ്വര പരമകൃഷ്ണ പരമേശ്വര എന്ന അതിൽ വിളിച്ചിരിക്കുന്നത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാധ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാന്റെ ഗരുഡന്റെ പുറത്തുള്ള രൂപം നമുക്കറിയാം. എല്ലായിടത്തും ഭഗവാൻ ഇങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. ഓക്കെ, ഇനി 19th one. യോ മാമേവമ സമ്മോധോ ജാനാതി പുരുഷോത്തമം. ആരാണോ എന്നെ ഭഗവാനായിട്ട് പുരുഷോത്തമനായിട്ട് അറിയുന്നവർ, എന്നെ നിസ്സംശയം അറിയുന്നവർ, എല്ലാം അറിയുന്നവരാണ്. എന്നെ ഭഗവാൻ പുരുഷോത്തമനാണ് എന്നറിയുന്നവർക്ക് എല്ലാം അറിയാം. ഇനി അവർക്ക് അറിയേണ്ടതായിട്ട് ഒന്നുമില്ലാത്ത സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത്. അങ്ങനെയുള്ളവർ എന്നെ പുരുഷോത്തമനായിട്ട് കരുതിയിട്ട് എന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അങ്ങനെയുള്ളവരെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. യോ മാമേവമ സമ്മോധോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. അങ്ങനെയുള്ളവര് എന്നെ എല്ലാ തരത്തിലും ആരാധിക്കുന്നു. ഓക്കെ, ഇതി ഗുഹ്യതമം ശാസ്ത്രം. ഇതും സീക്രട്ട് ആയിട്ടുള്ളതാണ്. ഭഗവാൻ പറയുന്നു ഗുഹ്യതമം ശാസ്ത്രം, ഇത് ശാസ്ത്രമാണ്, സ്ക്രിപ്റ്റേഴ്സിൽ ഉള്ളതാണ് ഭഗവാൻ ഇപ്പോ പറഞ്ഞിരിക്കുന്നത്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ. വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഇത് അറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇങ്ങനെയുള്ളവർക്കാണ് പൂർണ്ണത കൈവരുക. എന്താണ് പൂർണ്ണത എന്ന് ഉദ്ദേശിക്കുന്നത്? പൂർണ്ണത എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യേണ്ട നമ്മളുടെ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് എല്ലാം ചെയ്ത് നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്. നമ്മളുടെ ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് വിട്ട് നമ്മൾ ഭഗവാനിലേക്ക് പോകുന്നതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ജസ്റ്റ് എന്താ ഭഗവാൻ പറയുന്നത്? ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കുക, ഭഗവാനെ നന്നായിട്ട് മനസ്സിലാക്കുക. ഈസിയാക്കി തന്നിട്ടുണ്ട് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ. നമുക്ക് എന്താണ് വേണ്ടത് എന്ന് പറയുന്നത്, പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. നമുക്കറിയാം, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭക്തി സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. ഓക്കെ, ഇത് സുദാമാവിന്റെ സ്റ്റോറിയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് സുദാമാവിന്റെ സ്റ്റോറി. ഗുരുപത്നിയില് കടല കൊടുത്ത സ്റ്റോറിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് ജസ്റ്റ് സമർപ്പണമാണ് ആവശ്യം. ഭഗവാന്റെ അടുത്തേക്ക് വന്ന ഭക്തനെയാണ് ഭഗവാൻ എല്ലാ ഇതും കൊടുത്ത് ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുന്നത്, എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നത്. നമ്മൾക്ക് ജസ്റ്റ് നമ്മളുടെ കാല് ഒരു സ്റ്റെപ്പ് എടുത്ത് നമ്മൾ ഭഗവാന്റെ മുൻപിലേക്ക് വെക്കേ വേണ്ടു. ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് ഇനി നെക്സ്റ്റ് ലെസണിലേക്ക് പോവാം. ഡൗട്ട്സ് എന്തെങ്കിലും ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ 15 ഒരു സെക്കൻഡ്, ഒരു ജസ്റ്റ് 1 സെക്കൻഡ്. उत्क्रामन्तं स्थितं वापि भुञ्जानं वा गुणान्वितं विमूढान् अनुपश्यन्ति पश्यन्ति ज्ञानचक्षुषः.
ദേഹം വിട്ടുപോകുന്നവനായിട്ടോ ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ടോ വിഷയങ്ങളെ അനുഭവിക്കുന്നവനായിട്ടോ ത്രിഗുണങ്ങളോട് കൂടിയവനായിട്ടോ ഉള്ള മൂഢന്മാർ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. അതേസമയം ജ്ഞാനദൃഷ്ടിയോട് കൂടിയവർ ഇതെല്ലാം കാണുന്നു എന്ന് പറയുന്ന ശ്ലോകമാണ്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിതം വിമൂഢാനാന് പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. മൂഢന്മാർക്ക് ഈ പ്രോസസ് ഒന്നും മനസ്സിലാകില്ല. അതേസമയം ഇത് മനസ്സിലാക്കിയവർക്ക് ഇതെല്ലാം നന്നായിട്ട് മനസ്സിലാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ ഓക്കെ 15 അത് സർവസ്യ ശാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. സർവസ്യ ശാഹം ഹൃദി സന്നിവിഷ്ടോ, ഹൃദയത്തിനുള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. മത്ത സ്മൃതിർ ജ്ഞാനം അപോഹനം ച, എന്നിൽ നിന്നാണ്, മത്ത എന്ന് പറഞ്ഞാൽ എന്നിൽ നിന്നാണ് സ്മൃതിയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നത്. വേദേശ്ച സർവേ അഹമേവ വേദ്യോ, വേദം കൊണ്ട് അറിയേണ്ടതും എന്നെയാണ്. വേദാന്തകൃത് വേദവിദേവ ചാഹം, വേദങ്ങൾ ഉണ്ടാക്കിയതും ഞാനാണ്, വേദാന്തങ്ങൾ ഉണ്ടാക്കിയതും ഞാനാണ്. എന്നെ അറിയേണ്ടതും വേദങ്ങൾ കൊണ്ട് അറിയേണ്ടതും എന്നെ തന്നെയാണ് എന്നുള്ളതാണ് ആ ശ്ലോകം. ഓക്കെ, കൃഷ്ണ. 15-14 പുരുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് പുരുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള 15-14 അഹം വൈശ്വാനരോ ഭൂത്വ, അതാണോ അഗ്നിയായിട്ട്, ദഹനാഗ്നിയായിട്ട് നമ്മളുടെ വയറ്റിലിരിക്കുന്നു എന്ന് പറയുന്നത് അതാണോ? പുരുഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം ക്ഷരക്ഷാക്ഷര ഏവ ദ്വാവിമോ പുരുഷോ ലോകെ, അതാണോ? അതിന്റെ അർത്ഥം 2 തരം പുരുഷന്മാരുണ്ട്, ക്ഷരവും അക്ഷരവും. തെറ്റ് പറ്റുന്നവരും തെറ്റ് പറ്റാത്തവരും. മെറ്റീരിയൽ ലൈഫിലുള്ള ആളുകള് തെറ്റ് പറ്റുന്നവരാണ്, സ്പിരിച്വൽ വേൾഡിലുള്ളവര് തെറ്റ് പറ്റാത്തവരാണ്. അതാണ് ഭഗവാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 3ാമത് ഞാനും കൂടി ഉണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. ഓക്കെ, അതാണോ? ഓക്കെ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാം, നമുക്കൊരു വേഗം തീർക്കാം ഈ ലെസൺ. 16.123 പറയുന്നു നമ്മളുടെ ക്യാരക്ടറാണ്, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്, എന്താണ് നമ്മളുടെ ക്യാരക്ടർ, എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. ശ്രീ ഭഗവാൻ വാച്ച് അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ തപ ആർജവം. ഇതൊക്കെ ക്വാളിറ്റീസ് ആണ് ഭഗവാൻ പറയുന്നത്. അഹിംസ, സത്യമക്രോധ, ത്യാഗ, ശാന്തിരപൈശനം, ദയാ, ഭൂതേഷ്വലോലുപ്തം, മാർദ്ദവം, ഹീരചാപലം, തേജക്ഷമാ, ധൃതി, ശൗച, മദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത്. 2 തരം ആളുകളാണ് ഭൂമിയിലുള്ളത്. ഒന്ന് ദൈവികമായിട്ടുള്ള ക്വാളിറ്റീസ് കൊണ്ടുവന്നിട്ടുള്ളവര്, മറ്റുള്ളവര് ആസുരി ഭാവമുള്ളവര്. ആദ്യം ഭഗവാൻ ദൈവികമായിട്ടുള്ള ക്യാരക്ടറിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതില് 24 തരം ക്വാളിറ്റീസിനെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിൽ തന്നെയാണ് 2 തരം ക്വാളിറ്റീസും ഉള്ളത്. ആസുരമാണെങ്കിലും ദൈവികമാണെങ്കിലും നമ്മൾ തന്നെയാണ് മാക്സിമം നമ്മളുടെ ഇത് ദൈവികമായിട്ടുള്ളത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ആസുരമായിട്ടുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൽ നിന്ന് എന്താണ് നമ്മളുടെ ക്യാരക്ടറിൽ മാറ്റം വരുത്തേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. മീനിങ് വായിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, അപൈശുനം, പരദൂഷണം ഇല്ലായ്മ, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, അസൂയയില്ലായ്മ, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. എന്ത് തന്നെ നമ്മളൊക്കെ ചെയ്താലും നമുക്ക് ലാസ്റ്റ് ക്രെഡിറ്റ് വേണം എന്നുള്ള തോന്നലില്ലായ്മ. ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഭഗവാൻ ഇത്രയും പറഞ്ഞിരിക്കുന്നു എന്തൊക്കെയാണ് നല്ല ഗുണങ്ങൾ, ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ഇതില് അനിർഭയത എന്ന് പറയുന്നത് സന്യാസിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മള് കുടുംബമെല്ലാം ഉപേക്ഷിച്ച്
നമ്മള് ഹിമാലയത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യ സ്ഥലങ്ങളിൽ പോയി ജീവിക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ആരാണ് നമ്മൾക്ക് കൂടെ ഉണ്ടാവുക? വീട്ടുകാരെ നമ്മൾ വിട്ടു കഴിഞ്ഞു, അച്ഛനമ്മമാരെ വിട്ടു കഴിഞ്ഞു. പക്ഷെ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഏരിയയിൽ നമ്മൾ രാത്രി എത്തും, നമ്മൾക്ക് അവിടെ തങ്ങേണ്ടി വരും ചിലപ്പോ. അതല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വരാം. അപ്പോഴും നമ്മൾ പേടിക്കും. ആ പേടിയില്ലായ്മ, എനിക്ക് എന്ത് തന്നെ ഉണ്ടെങ്കിലും ഭഗവാൻ ഉണ്ട് എന്ന ആ ഒരു നിർഭയത, അത് സന്യാസിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പേടിയില്ലായ്മ എന്ന് പറയുന്നത് നമ്മൾ ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ടതാണ്, എന്നാലും കൂടുതലും അത് സന്യാസിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വേദ പഠനം, തപസ്, യജ്ഞം അതുപോലെയുള്ളതൊക്കെ നമ്മൾ ആത്മനിയന്ത്രണം അതൊക്കെ എല്ലാവർക്കും വേണ്ടതാണ്. എന്നാലും ബ്രഹ്മചാരി എന്ന് പറയുന്ന ആ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് വേദ പഠനം ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയെല്ലാം എല്ലാവർക്കും ബാധകമാണ് ഇതെല്ലാം. ഓക്കെ, ഇതെല്ലാം ദൈവിക സ്വഭാവമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി പറയാൻ പോകുന്നതൊക്കെ അസുര സ്വഭാവങ്ങളാണ്. ദമ്പോ ദർഭോഭിമാനച്ച് ക്രോധപാരുഷ്യമേവച്ച് അജ്ഞാനം ചാപിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഗുണം എന്നുള്ളതാണ് ഇവിടെ അർത്ഥം. എന്തൊക്കെയാണ് അസുരി സ്വഭാവം? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, മിഥ്യാഭിമാനമാണ്, ഫോൾസ് ഈഗോ, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. എല്ലാവരിലും ഈ നല്ല ഗുണങ്ങളും ഉണ്ടാകും, അസുര ഗുണങ്ങളും ഉണ്ടാവും. പക്ഷെ ഏറ്റക്കുറച്ചിലുണ്ടാവും, കുറച്ചും കൂടിയും കുറഞ്ഞും ഇരിക്കും നമ്മളില്. അതില് നമ്മള് ആസുര സ്വഭാവം എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് ഭഗവാൻ ഈ ചാപ്റ്റർ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. ആസുരി ഗുണങ്ങൾ നമ്മള് കുറച്ചു കൊണ്ടുവരിക. എന്തൊക്കെയാണ് ആസുരി ഗുണങ്ങള്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്ന് എത്രയുമാണ്. ഇത് നരകം എന്താണ് എന്ന് ഭഗവാൻ ഇതില് പറയുന്നുണ്ട്. നമ്മുടെ ക്യാരക്ടറിൽ തന്നെയുള്ള നരകം നമ്മൾ എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത്. 16.5 പറയുന്നു, ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായാസുരി മത. ദൈവിക സമ്പത്ത്, നമ്മളെ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾക്ക് മുക്തി സാധകങ്ങളും, അതേസമയം നിബന്ധായാസുരി മത അസുര സ്വഭാവം നമ്മളെ ബന്ധിപ്പിക്കുകയും ചെയ്യും. ആശുച്ച് സമ്പദം ദേവി അഭിജാതോസി ഭാരത്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ നീ പിറന്നത് കൊണ്ട് മാശുച്ച് വിഷമിക്കണ്ട. സമ്പദം ദേവി അഭിജാതോസി പാണ്ഡവ, നീ വിഷമിക്കണ്ട, നിനക്ക് ദൈവീ സമ്പത്താണുള്ളത്, ദൈവിക ഗുണങ്ങളാണ് കൂടുതലുള്ളത് എന്ന് ഭഗവാൻ അർജുനനെ സമാധാനിപ്പിക്കുന്നു. ഓക്കെ, 3 ശ്ലോകങ്ങൾ നമ്മൾ 3 ശ്ലോകങ്ങൾ കവർ ചെയ്തു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 16.6 പറയുന്നു, ദ്വൗഭൂത സർഗവും ലോകേസ്മിൻ. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്, ഇന്നലെ 15th ലെസണിൽ 2 തരം ക്ഷരവും അക്ഷരവും പറഞ്ഞു. ഇതില് ഭഗവാൻ പറയുന്നു ഇനി എല്ലാ സൃഷ്ടികളും എന്ന് വെച്ചാൽ ഇത് പക്ഷി മൃഗാദികളും എല്ലാം ദൈവികവും ആസുരവുമായിട്ടുള്ള 2 വിഭാഗങ്ങളിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ഇനി മുഴുവനും അസുരങ്ങളായിട്ടുള്ളവയാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ 3 ശ്ലോകത്തിലൂടെ ഭഗവാൻ ദൈവിക ഗുണങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ദ്വൗഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത. ആസുരം പാർത്ഥമേ ശൃണു. ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കൂ എന്ന് പറയും. ഓക്കെ, 16.7 പറയുന്നു, പ്രവൃത്തിം ച നിവൃത്തിം ച. പ്രവൃത്തി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്. ജനാന വിദുരാസുര. ആസുര സമ്പത്ത് ഉള്ളവർക്ക് അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്. ന ശൗചം, അവർക്ക് വൃത്തിയുമില്ല, ക്ലീൻലിനെസ്സുമില്ല. നാപി ചാചാരോ, ആചാരവുമില്ല. ന സത്യം തേഷു വിദ്യതേ, സത്യസന്ധതയും അവർക്കില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന് അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര. ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ആചാരം എന്താണ്, അല്ലെങ്കിൽ സത്യം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ഇതൊന്നും ഇങ്ങനെയുള്ള ആളുകൾക്ക് അറിയില്ല. ആസുര സമ്പത്ത് ഉള്ളവർക്ക് എപ്പോഴും ആൽക്കഹോളിക് ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ എൻജോയ്മെന്റ് ആണ്. ലൈഫ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാനാണ്, ലൈഫ് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ പറയും. ഓക്കെ, അസത്യമ പ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം. ഈശ്വരൻ ഉണ്ട് എന്ന് തന്നെ അവര് പറയില്ല, ഈശ്വരൻ ഇല്ല എന്ന് തന്നെയാണ് അവര് പറയുക. എന്താണ് ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം ഉണ്ടായിരിക്കുന്നത്, എങ്ങനെ? അപരസ്പര സംഭൂതം, ജസ്റ്റ് കാമം കൊണ്ടുള്ളതാണ്, അല്ലെങ്കിൽ മാൻ ആൻഡ് വുമൺ റിലേഷനിലുള്ളതാണ് ഈ ലോകം ഉണ്ടായിരിക്കുന്നത് എന്നവര്
വിശ്വസിക്കുന്നു. കിമന്യത് കാമഹൈതുകം, കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നിവര് വിശ്വസിക്കും. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ആകെ ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നുമാണ് ഇങ്ങനെയുള്ളവർ പറയുന്നത്. ഇങ്ങനെയുള്ളവരാണ് ബോംബ്, വാർ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരൊന്നും ഈശ്വരനില് വിശ്വസിക്കുന്നില്ല, ആസുര സ്വഭാവമാണ് അതുകൊണ്ട് അവര് കാണിക്കുന്നത്. 16.9 പറയുന്നു, ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവൻ ദിവ്യകർമാണ് ക്ഷയായ ജഗതോ ഹിതാഹ. ലോകത്തെ കൊടും നാശകങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഇവര് ഏർപ്പെടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈശ്വരനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എല്ലാം കാമം മാത്രമാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. വളരെയധികം ദുഷ്ടതകളൊക്കെ ചെയ്യുന്നു. നമുക്കറിയാം, ഇതൊക്കെ നമ്മളെ കുറെയൊക്കെ നമ്മളെ പൊളിറ്റിക്സിലും അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ നമ്മളെ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും എന്താണ് ആസുരം, എന്താണ് ദൈവികം എന്ന് പറയുന്നത്. 16.10 പറയുന്നു, മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമർദ്ദാൻവിത മോഹാദ്ഗൃഹീത്വ തദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഹ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ജസ്റ്റ് മൊമെന്ററി പ്ലഷേഴ്സ് ആണ് അവർക്കൊക്കെ വേണ്ടത്. ഇങ്ങനെയുള്ള ആസുര സ്വഭാവമുള്ളവർക്ക് ജസ്റ്റ് മൊമെന്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ് അവര് പെർമനന്റ് എന്നൊക്കെ വിചാരിച്ച് അവര് അതിലാണ് ആകൃഷ്ടരാകുന്നത്. പൊസിഷൻ അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടത്. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചറില് ദക്ഷ പ്രജാപതിയാണ് ഇരിക്കുന്നത്. സതീദേവിയുടെ അച്ഛനാണ്, ശിവന്റെ അമ്മായി അച്ഛനാണ്, മഹാദേവന്റെ അമ്മായി അച്ഛനാണ്. മഹാദേവനെ കണ്ടു കഴിഞ്ഞാൽ ദക്ഷന് ദേഷ്യം വരാൻ തുടങ്ങും. എന്തുകൊണ്ടാണ്? ഒരു യാഗശാലയില് എല്ലാവരും, ബ്രഹ്മാവ്, വിഷ്ണു തുടങ്ങിയ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് ശിവനുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് ദക്ഷൻ കയറി ചെന്ന സമയത്ത് ബ്രഹ്മാവും മഹാവിഷ്ണുവും ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും ഈ ദക്ഷ പ്രജാപതിയെ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. അതേസമയം ശിവൻ മരുമകനാണ് എന്നാൽ പോലും ആദരിച്ചില്ല. അതുകൊണ്ട് അന്ന് തൊട്ട് ദക്ഷ പ്രജാപതിക്ക് ശിവനോട് ഭയങ്കര ദേഷ്യം വരാൻ തുടങ്ങി. അന്ന് തൊട്ട് ഭയങ്കര വൈരാഗ്യം കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അവസാനം ഒരു ദിവസം വലിയൊരു യാഗം നടത്താനായിട്ട് തീരുമാനിച്ചു ദക്ഷ പ്രജാപതി. എല്ലാവരെയും വിളിച്ചു. പക്ഷെ മഹാദേവനെയും സതീദേവിയെ മാത്രം അവോയ്ഡ് ചെയ്തു, അവരെ മാത്രം വിളിച്ചില്ല. എന്നിട്ട് യാഗങ്ങളൊക്കെ നടത്താൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആകാശത്തിലൂടെ ധാരാളം വിമാനങ്ങളിൽ ധാരാളം പേര് പോകുന്നത് കണ്ടിട്ട് സതീദേവി ചോദിച്ചു, എന്താ, എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അവരൊക്കെ പറഞ്ഞു, ദക്ഷ പ്രജാപതിയുടെ യാഗശാലയിലേക്കാണ്, ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സതീദേവി ശിവനോട് പോയി പറഞ്ഞു, ഞാനൊന്ന് പോയിക്കോട്ടെ, അച്ഛന്റെ വീട്ടിലേക്കാണ്, ക്ഷണിച്ചില്ലെങ്കിലും നമുക്ക് പോകാം എന്ന് പറഞ്ഞു. ശിവൻ പറഞ്ഞു, അപമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് നീ പോകുന്നത്, ഞങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ശിവനോട് വഴക്കിട്ടിട്ട് എനിക്ക് പോണം എന്ന് പറഞ്ഞിട്ട് സതീദേവി ബാക്കിയുള്ള എല്ലാവരും, നന്ദിയും ബാക്കിയുള്ള ഭൂതഗണങ്ങളെല്ലാം സതീദേവിയുടെ കൂടെ അവിടെ പോയി. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും അവിടെ ചെന്നാല് സതീദേവിക്ക് എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് അവര് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അവസാനം സതീദേവിയും അച്ഛൻ ഒന്നും ശിവന് വേണ്ടിയിട്ടുള്ള ഭാഗമൊന്നും സമർപ്പിച്ചിട്ടില്ല. ഇതൊക്കെ കണ്ടിട്ട് സതീദേവിക്ക് ദേഷ്യം വന്നിട്ട് സതീദേവി ധാരാളം ബഹളം ഉണ്ടാക്കി അവിടെ എന്നിട്ട് ആത്മാഹുതി ചെയ്തു. സ്വയം അഗ്നിയില് ആത്മാഹുതി ചെയ്തു. ആ സമയത്ത് ഭഗവാന്റെ അടുത്ത് പോയിട്ട് നാരദര് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ശിവൻ തന്റെ ജഡ എടുത്ത് എറിഞ്ഞപ്പോഴേക്കും വീരഭദ്രൻ അതിലൂടെ ഉണ്ടായി വന്നു. വീരഭദ്രൻ ശിവനെ പോലെ തന്നെ നല്ല കഴിവുള്ള ഒരു ഇതുണ്ടാക്കി, ഭൂതഗണത്തെ ഉണ്ടാക്കി ശിവൻ. എന്നിട്ട് പറഞ്ഞു വിട്ടു ദക്ഷ യാഗത്തിന്റെ സ്ഥലത്ത്. എന്നിട്ട് വീരഭദ്രൻ അവിടെ പോയിട്ട് യാഗമെല്ലാം നശിപ്പിച്ച് ദക്ഷന്റെ ശിരസ് ദക്ഷന്റെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ട് കഷ്ണിച്ച് യാഗത്തിലേക്ക് ഇടുന്നു, യജ്ഞ കുണ്ഡത്തിലേക്ക് ഇടുന്നു. എന്നിട്ട് അവസാനം ശിവൻ വന്നിട്ട് ദക്ഷൻ അവസാനം ഇത് ആടിന്റെ തലയെടുത്ത് കൊടുത്ത് രക്ഷിച്ച് ശിവനെ പ്രാർത്ഥിച്ച് ദക്ഷൻ സോറി പറയുന്നു. അതാണ് ഈ ദക്ഷയാഗത്തിന്റെ സ്റ്റോറി.
അത്രയും സമയം കൂടുതലായതുകൊണ്ട് എനിക്ക് അത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നില്ല. ഞാൻ അത് മാത്രമല്ല, ഞാൻ ഇരിക്കുന്നിടത്തല്ല ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അത്ര സംസാരിക്കാൻ പറ്റുന്നില്ല. ദക്ഷയാഗത്തിന്റെ സ്റ്റോറിയാണ്. പിന്നെ ശരീരം എടുത്തിട്ട് സതീദേവിയുടെ ശരീരം എടുത്തിട്ട് ശിവൻ താണ്ഡവ നൃത്തം ചെയ്തു. ആ സമയത്ത് മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് കഷ്ണിച്ച് ഈ സതിയുടെ ശരീരം ഓരോ സ്ഥലങ്ങളിലായിട്ടിട്ടു. അതാണ് നമ്മള് ശക്തിപീഠം എന്ന് പറയുന്നത്. 53 സ്ഥലങ്ങളിലായിട്ട് ഭഗവാൻ അതിനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ആടിന്റെ തലയെടുത്ത് കൊടുത്ത ദക്ഷൻ അതിനുശേഷം വളരെയധികം വിനയത്തോടുകൂടി ഭഗവാൻ ശിവനെ ശരണം പ്രാപിക്കുന്നതാണ് ഈ സ്റ്റോറി. അഹങ്കാരം കൊണ്ടാണ് ദക്ഷൻ ആ യജ്ഞം ചെയ്യാൻ തന്നെ മുതിർന്നത്. ഭഗവാൻ ശിവനെ ഒന്ന് അപമാനിക്കണം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ദക്ഷൻ അത് തുടങ്ങിയത്. 16.11 and 12 പറയുന്നു, ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം. ജസ്റ്റ് നമ്മളുടെ ഓൺ സെൻസസിനെ ഹാപ്പി ആക്കുക, സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് വിചാരിക്കുന്നു ഇവര്. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ, എന്ന് വെച്ചാൽ നമ്മൾ സെൻസ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യും, പക്ഷെ അതിലൂടെ നമ്മൾക്ക് ഹാപ്പിനെസ് കിട്ടുമോ? മൊമെന്ററി ആയിട്ടുള്ള, ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് മൊമെന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഹാപ്പി ആയിരിക്കാം, പക്ഷെ നമ്മളുടെ ലൈഫ് ഫുള്ള് നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും അതിനു വേണ്ടിയിട്ട്. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ധനം സമ്പാദിച്ചു കൊണ്ടേ ഇരിക്കേണ്ടിയും വരുന്നു. എന്നാലോ ലൈഫ് ആണെങ്കിലോ മിസറബിൾ ആയിട്ട് പോവുകയും ചെയ്യുന്നു. സ്വധർമ്മോ നിധനം ശ്രേയ പരധർമാത് ഭയാവഹ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, സ്വധർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. എത്ര ഹംബിൾ ആയിട്ട്, എത്ര ദരിദ്രരാണെങ്കിൽ പോലും നമ്മളുടെ ധർമ്മം എന്താണ് അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതേസമയം പരധർമ്മത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് നമ്മള് പരധർമ്മത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഭയാവഹമാണ്. എന്ന് വെച്ചാൽ ഫുൾ ലൈഫ് നമ്മള് ഡേഞ്ചറസ് ആയിട്ട് ഈ മുൻപിലുള്ള ലൈഫും നമ്മള് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഇത്. 13, 14 and 15 പറയുന്നു, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. ഇയാൾ എന്റെ ശത്രുവാണ്, ഞാൻ ഇയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഇതൊക്കെയാണ് അസുര സ്വഭാവിയുടെ തിങ്കിങ്. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കുമെന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. കൗരവരുടെ സ്റ്റോറിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. കൗരവരാണ് ഇങ്ങനെയുള്ള തിങ്കിങ് എല്ലാം അവർ ചെയ്തത് കൊണ്ടാണ് ഭഗവാൻ ആ ഭഗവത്ഗീതയുടെ ബേസിസിലായതുകൊണ്ടാണ് നമ്മൾ ആ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോ പൊളിറ്റീഷ്യൻസിനെ കണ്ടു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും നമുക്ക് കാണിക്കാം. ഇപ്പോഴുള്ള പൊളിറ്റീഷ്യൻസിനെ, ഈ തിങ്കിങ് എല്ലാം ഉള്ള പൊളിറ്റീഷ്യൻസ് എത്രയോ പേരുണ്ട് നമുക്ക് കാണിച്ചു തരാനായിട്ട്, അല്ലെ? 16.16 പറയുന്നു, അനേക ചിത്തവിഭ്രാന്ത. ഇതെല്ലാം ഇങ്ങനെയെല്ലാം തിങ്ക് ചെയ്ത വിഭ്രാന്തിയിൽപ്പെട്ട, പൈസ ഉണ്ടാക്കിയാലും പോരാ എന്ന് പറഞ്ഞ് മോഹജാല സമാവൃത ആകപ്പാടെ വ്യാമോഹത്തിന്റെ വലയിൽപ്പെട്ട് പ്രസക്ത കാമഭോഗേഷു ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആസക്തി പൂണ്ട് പതന്തി നരകേഷുചോ. ഇങ്ങനെയുള്ളവര് ആസക്തരായിട്ട് നരകത്തിൽ വീഴുന്നു. നമുക്ക് തന്നെ അറിയാം, പൊളിറ്റീഷ്യൻസിനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം. അതല്ലെങ്കിൽ നമുക്കറിയാവുന്ന എത്രയോ പേരുണ്ട് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇതിൽ കാണുന്നത് ശിശുപാലന്റെ ആ സുദർശന ചക്രം ഉപയോഗിച്ച് ശിശുപാലന്റെ തലയറക്കുന്നതാണ്. 16.17 പറയുന്നു, നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം എന്നിവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇപ്പൊ ഹിരണ്യകശിപു ആണെങ്കിലും 1,00,000 വർഷമാണ് ഹിരണ്യകശിപു തപസ് ചെയ്തത്. എന്നിട്ട് എത്രയോ വരങ്ങൾ വാങ്ങിച്ചു. തനിന്റെ പ്രൊട്ടക്ഷൻ എന്നുള്ളതിനേക്കാളും ശത്രുവിനെ എങ്ങനെ ഉപദ്രവിക്കാം എന്നുള്ള, ശത്രു എന്ന് പറയുന്നത് തന്നെ ഇല്ല, പക്ഷെ ശത്രുവാണ് എന്ന് വിശ്വസിച്ചിട്ട് ഭഗവാൻ വിഷ്ണുവിനെതിരെയുള്ള വരങ്ങളാണ്
ഹിരണ്യകശിപു വാങ്ങിച്ചത്. ലാസ്റ്റ് മൊമെന്റിൽ ഒരു വരം പോലും ഹിരണ്യകശിപുവിന് പോസിറ്റീവായിട്ട് വന്നില്ല. അതുപോലെ ഇതിൽ കാണുന്നത് ഭസ്മാസുരനാണ്. തപസ്സു ചെയ്തു ഭസ്മാസുരൻ, ധാരാളം വർഷം തപസ്സു ചെയ്തിട്ട് എന്താ വാങ്ങിച്ചത്? വരം എന്ത് വാങ്ങിക്കണമെന്ന് കൂടി അറിയില്ല. എന്നിട്ട് ആരുടെയെങ്കിലും തലയിൽ കൈവച്ചാൽ അവര് ഭസ്മമായി പോകണം എന്നുള്ള വരമാണ് ഭസ്മാസുരൻ വാങ്ങിച്ചത്. എന്നിട്ട് ഒരു ഉപകാരവും ഇല്ലാത്ത വരം, എത്രയോ വർഷം തപസ്സു ചെയ്തിട്ട് ഇതാണ് വാങ്ങിച്ചത്. അവസാനം ശിവന്റെ പുറകെ തന്നെ ഓടാൻ തുടങ്ങി. എന്തിനാണ്? പാർവതിയെ വേണം എന്ന് തോന്നിയത് കൊണ്ട്. അപ്പൊ അവസാനം വിഷ്ണു ഭഗവാൻ ഒരു കുട്ടിയുടെ വേഷം, ഒരു സ്റ്റുഡന്റ് ആയിട്ട് വന്നിട്ട് ഭസ്മാസുരനോട് പറഞ്ഞു, ശിവൻ എന്ന് പറയുന്നത് വളരെ നുണ പറയുന്നതാണെങ്കിലോ, നമ്മൾക്ക് തലയിൽ കൈവച്ച് നോക്കൂ, സത്യമാണോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അയാള് കൈവച്ച് നോക്കി, അയാള് ഭസ്മമായിട്ട് മാറി. ഇത്രയുമേ അവരുടെ ബുദ്ധി വർക്കാവുന്നുള്ളൂ. എന്താണ് വരം വാങ്ങിക്കേണ്ടത് എന്നറിയില്ല. അതുപോലെയാണ് രാവണൻ ശിവനെ കാണാൻ വേണ്ടി പോയി കൈലാസത്തില്. എന്നിട്ട് ശിവൻ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്റിമേറ്റ് ആയിട്ടുള്ള സീൻസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു പാർവതിയുടെ കൂടെ. ആ സമയത്ത് കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവസാനം സ്വന്തം ചെറുകുടലെടുത്ത് കൺകുടലും എടുത്ത് വീണമീട്ടിയതാണ് രാവണൻ എന്ന് പറയുന്നത്. എന്നിട്ടാണ് അവസാനം മരിച്ചു വീഴുന്ന സമയത്താണ് ശിവൻ വന്ന് ദർശനം കൊടുത്തത്. ഇതിനൊന്നും ഒരു ബേസ് ഇല്ല, ഈ പ്രാർത്ഥനകൾക്കൊന്നും ഒരു ബേസ് ഇല്ല. ചോദിച്ചു വാങ്ങിക്കുന്ന വരങ്ങൾക്കാണെങ്കിലോ ഒട്ടും മീനിങ്ങും ഇല്ല. ഇതാണ് അസുരീ സ്വഭാവമുള്ളവർക്ക് പറ്റുന്നത്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്നോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഭഗവാനോടാണ് അവർക്ക് ദേഷ്യം എന്ന് പറയുന്നത്. അസുരന്മാർ എന്ന് പറയുന്നത് ദിതിയുടെ മക്കള് മാത്രമല്ല, നമ്മളിൽ ഓരോരുത്തരിലും ഈ വക ക്വാളിറ്റീസും ക്യാരക്ടേഴ്സും എല്ലാം നമ്മളിൽ തന്നെയുണ്ട്. ഇതിലാണ് സ്വർഭാവനുവിന്റെ സ്റ്റോറിയാണിത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മോഹിനി അവതാരം എടുത്തത് എന്നിട്ട് രാഹു കേതുവായി മാറിയത് നമ്മൾ പറഞ്ഞതാണ്. ഭഗവാനോട് വരെ അവർക്ക് ദേഷ്യമാണ്. 16.19 പറയുന്നു, താനേഹം ദൃശത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യ ജസ്രമശുഭ അസുരീ ശ്വേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഭഗവാൻ തന്നെ പറഞ്ഞു, പിന്നെയും ഇവരെ ഇതിൽ തന്നെ കിടന്നവര് കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിനേക്കാളും ഭൂമിയിലേക്കാളും താഴെയുള്ള ലോകങ്ങളിലായിരിക്കും അവര് ചിലപ്പോ ജനിക്കുക എന്ന് പറയുന്നത്. ഇതിൽ നമ്മള് സനകാദി മഹർഷിമാര് വൈകുണ്ഠത്ത് പോയ സ്റ്റോറിയാണ്. ജയവിജയന്മാര് ദേഷ്യം കാണിച്ചു ഇവരെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടിട്ട്, മഹാവിഷ്ണുവിനെ കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു ദേഷ്യം അവരെ പുരികം കൊണ്ട് കാണിച്ചതാണ്. പക്ഷേ സനകാദി മഹർഷിമാര് അവർക്ക് ശാപം കൊടുത്തു. 3 ജന്മം ഇനിയും ജനിച്ചു വരട്ടെ, അതിനുശേഷം ഇനി വൈകുണ്ഠത്തില് ദേഷ്യത്തിന് സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ശാപം കൊടുത്തതാണ്. അപ്പൊ അവരെന്തായിട്ട് മാറി? ആദ്യത്തെ ജന്മം ഹിരണ്യകശിപുവുമായി മാറി. ഹിരണ്യാക്ഷനെ വരാഹസ്വാമി വധിച്ചു, ഹിരണ്യകശിപുവിനെ നരസിംഹമൂർത്തി വധിച്ചു. അതിനുശേഷം രാവണനും കുംഭകർണനുമായി രാമൻ വധിച്ചു. അതിനുശേഷം അവര് ശിശുപാലനും ദന്തവക്രനുമായിട്ട് വന്നു, അവരെ ശ്രീകൃഷ്ണനും വധിച്ചു. ഇതാണ് ജയവിജയന്മാരുടെ സ്റ്റോറി. അവര് പിന്നെയും നരകത്തിൽ കിടന്ന് കൊണ്ടിരിക്കും. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ യതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. എന്നിട്ടുകൂടി ഭഗവാൻ ഹിരണ്യകശിപുവിനും ഹിരണ്യാക്ഷനും ഒക്കെ മോക്ഷം കൊടുത്തു. ഭഗവാന്റെ കൈകൊണ്ടുള്ള വധം എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് മോക്ഷമാണ്. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അസുര സ്വഭാവം കൊണ്ട് നമ്മൾ തന്നെ, നമ്മളുടെ ചീത്ത ക്യാരക്ടർ കൊണ്ട് നമ്മൾ തന്നെ വീണ്ടും താഴെയുള്ള നരകങ്ങളിലേക്ക് നമ്മൾ പോകും. ത്രിവിധം നരകസ്യേദം, എന്താണ്? നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നരകമാണ്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ, നമ്മളുടെ ആത്മാവിന് നാശമാകുന്ന നരകം എന്ന് പറയുന്നതിന്റെ ഡോറ്, ഗേറ്റ് 3 തരമാണ്. ത്രിവിധം എന്തൊക്കെയാണ്? കാമക്രോധ സദാലോഭ. കാമവും ക്രോധവും ലോഭവും. കാമം എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് പോയി അത് തന്നെ വേണമെന്ന് തോന്നി നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുന്നതാണ് കാമം എന്ന് പറയുന്നത്. ക്രോധം എന്ന് പറയുന്നത്
ആരോട് ക്രോധം കാണിച്ചാലും അത് നരകം തന്നെയാണ്. ലോഭം എന്ന് പറയുന്നത് അത്യാർത്തിയാണ്. ബുദ്ധിയുള്ള എല്ലാവരും ഇതിനെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. നമുക്ക് തന്നെ അറിയാം, ഇത് വായിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഓരോരുത്തർക്കും നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാം. നമ്മൾ എന്തെല്ലാം നരകങ്ങളാണ് നമ്മൾക്കും ബാക്കിയുള്ളവർക്കും സൃഷ്ടിക്കുന്നത് എന്നുള്ളത്. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശനമാത്മന. ആത്മാവിന് നാശമായിട്ടുള്ള 3 തരം ഗേറ്റ് ആണ്, നരകത്തിന് കവാടങ്ങളാണ്. കാമം, ക്രോധം, ലോഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ ത്രയം ത്യജേത്. ഇത്രയും 3 കാര്യങ്ങളും നമ്മൾ അധപതനത്തിന് വഴിതെളിക്കും. അതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണം. ഏതേർവിമുക്ത കൗന്ദേയ തമോദ്വാരേ സ്ത്രീഭിർനരഃ ആചരത്യാത്മന ശ്രേയസ്തോ യാതി പരാം ഗതിം. പിന്നെ ഇനി നല്ലതുണ്ടാകാനുള്ള കാര്യം പറയാണ് ഭഗവാൻ. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ, കാമവും ക്രോധവും ലോഭവും കളഞ്ഞവർ, ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ശാന്തി ഉണ്ടാവുള്ളൂ ലൈഫിൽ. നമ്മൾക്ക് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത് ഏത് പ്രായത്തിലാണെങ്കിലും എന്ത് ഡിസിഷൻസ് എടുക്കുമ്പോഴാണെങ്കിലും ഈ 3 കാര്യങ്ങൾ അവോയ്ഡ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ ഫാമിലി ആണെങ്കിലും നമ്മളെല്ലാവരുടെയും നന്മയും നമ്മൾ ഓർക്കണം. ഏതെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മളുടെ അച്ഛനമ്മമാരുടെയും നമ്മളുടെ കുടുംബത്തിന്റെയും നമ്മളുടെ സിബ്ലിങ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ എന്ത് തന്നെ ചെയ്താലും എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മളൊരു ഡിസിഷൻ എടുക്കാൻ. നമ്മള് ഗൃഹസ്ഥാശ്രമി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവരോടും കടമയുണ്ട്. നമ്മളുടെ കുലദൈവങ്ങളോടും നമ്മുടെ ഗ്രാമദേവതയോടും നാഗങ്ങളോടും നമ്മളുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരും കാരണവന്മാരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സിസ്റ്റത്തോടും എല്ലാം നമുക്ക് ഒരു കടമയുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കാമത്തിന്റെയും ക്രോധത്തിന്റെയും ലോഭത്തിന്റെയും പുറകെ പോയാൽ അത് നമ്മളുടെ തന്നെ അധപതനമായിരിക്കും. ഓക്കെ, മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി ലോടെയിരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അത്രത്തോളം അതല്ലെങ്കിലോ അത്രത്തോളം ഇംപ്യൂർ ആയിരിക്കുകയും ചെയ്യും. വേദസാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികമായ ഉന്നതിയിലേക്ക് എത്താം. അതേസമയം അല്ലാത്തവർക്ക് താഴുകയും ചെയ്യാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായതിന് വിജയം സുനിശ്ചിതം തന്നെ. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ടാണ് നമ്മൾക്ക് കൃഷ്ണാവബോധം എന്ന് പറയുന്നത് കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഗുരു കിട്ടുക തന്നെ, നമുക്ക് ഇങ്ങനെ ഒരു വഴി മനസ്സിലാവുക. കൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഗുരു കൃഷ്ണ കൃപ വേണം നമ്മൾക്ക്. ഓക്കെ, യശാസ്ത്ര വിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സിദ്ധിം അവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. എപ്പോഴും ദുഃഖം മാത്രം ഫലം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ എന്ന് പറഞ്ഞാൽ നമ്മള് കുറച്ച് ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളെ കാരണവന്മാരും ബാക്കിയുള്ളവരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എൽഡേഴ്സ് എന്ന് പറയുന്നത് അതില് കൂടെ പോകാതെ നമ്മൾ ശാസ്ത്രത്തിലെ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ പോകാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും സുഖം പോലും കിട്ടാൻ പോകുന്നില്ല. ഇതില് കാണിച്ചിരിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഹിരണ്യാക്ഷൻ വരാഹസ്വാമിയെ വധിച്ചത്, രാവണനെ വധിച്ചത് രാവണന്റെ നാഭിയിലായിരുന്നു രാവണന്റെ പ്രാണനിരുന്നത്. ശിരസ്സുകളൊക്കെ ഭഗവാൻ രാമൻ എയ്തിട്ടു. പക്ഷെ ഓരോ ശിരസ് എയ്തിടുമ്പോഴും പിന്നെയും മുളച്ചു വരുന്നു. എന്താ ചെയ്യേണ്ടത് എന്നറിയില്ലാതെ നിൽക്കുന്ന സമയത്ത് വിഭീഷണൻ പറഞ്ഞു കൊടുത്തു, നാഭിയിലാണ് രാവണന്റെ പ്രാണൻ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഭഗവാൻ രാമൻ നാഭിയിലേക്ക് അമ്പെയ്തത്. എന്നിട്ടാണ് രാവണന്റെ വധം നടന്നത്. ഇതാണ് മഹാഭാരത യുദ്ധത്തില് നടുവില് കൊണ്ടുവന്ന് രഥം നിർത്തി നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്നത് ഈ സീനിലൂടെയാണ്. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ശത്രു എന്ന് പറയുന്നത് ആദ്യം പല ഗ്രഹങ്ങളിലായിരുന്നു. രാമന്റെ സമയത്ത് 2 രാജ്യങ്ങളിലായിരുന്നു. ഇതില് 2 ഫാമിലിയിലായിരുന്നു. ഇപ്പോഴാണെങ്കിലോ അസുരവും ദൈവികവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരാളിൽ തന്നെയാണ്. അപ്പം കലിയുഗത്തില് ഇങ്ങനെയാണ്. അസുര സ്വഭാവവും ദൈവിക സ്വഭാവം രണ്ടും ഒരാളിൽ തന്നെയാണ്.
24-ാമത്തെ ശ്ലോകം പറയുന്നു, തസ്മാശാസ്ത്രം പ്രമാണം ദേ കാര്യാകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാശാസ്ത്ര വിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യാൻ പാടില്ല എന്ന ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഒരാൾ എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ പ്രഹ്ലാദനൊക്കെ പറഞ്ഞിരിക്കുന്നത് 5 വയസ്സ് ഉള്ള ഒരു കുട്ടി തൊട്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കണം, അതല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് വേസ്റ്റ് ആകുമെന്നുള്ളത്. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, ക്രമേണ തന്മൂലം ഉന്നതി പ്രാപിക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് അധോഗതിയായിരിക്കും ഫലം. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മാത്രമായിട്ട് ഡിസിഷൻ എടുക്കരുത്. നമ്മള് എല്ലാവർക്കും വേണ്ടി ഹിതമായിട്ടുള്ളത് വേണം നമ്മൾ ചെയ്യാൻ. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര ഉത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനും എപ്പോഴും ഏർപ്പെടാനും നമ്മളെ ഉപദേശിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ചെയ്യുന്ന ആൾക്ക് വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 2 ലെസൺസ് തീർക്കാനുണ്ടെന്ന് എനിക്കാണെങ്കിൽ നല്ല തൊണ്ടവേദനയുണ്ട്. സോറി, അത്ര നല്ല ക്ലാസ് ആയിരുന്നില്ല, എന്നാലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ചാപ്റ്ററിൽ ചോദിച്ചത് 15.16 ശ്ലോകം 16. പുരുഷന്മാർ 2 വിധം എന്ന് പറഞ്ഞിട്ട് തെറ്റ് പറ്റുന്നവരും അല്ലാത്തവരും. അത് ഈ പുരുഷന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ ബീയിങ് എന്നുള്ള അർത്ഥത്തിലല്ല അത് ഉദ്ദേശിക്കുന്നത്. ഓരോ എന്താ പറയാ, ലിവിങ് എൻറ്റിറ്റി എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, 2 തരമാണ്. തെറ്റുപറ്റാം, തെറ്റുപറ്റാത്തവര്. മനുഷ്യ ലോകത്തിലെല്ലാം തെറ്റ് പറ്റുന്നവരാണ്, അല്ലാത്തത് തെറ്റ് പറ്റാത്തവരാണ്. ഐ മീൻ സ്പിരിച്വൽ വേൾഡില് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിന് കൂടാതെ പരമാത്മാവും കൂടിയുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, പുരുഷൻ എന്ന് പറയുന്ന സ്ത്രീ പുരുഷൻ അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, ലിവിങ് എൻറ്റിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഒരിടത്ത് ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു, പുരുഷന്റെ പൗരുഷവും ഞാനാവുന്നു എന്ന് പറഞ്ഞിട്ടൊരു. അത് പറഞ്ഞു, അത് ശരിയാണ്. അത് 10th ലെസണില് വിഭൂതി യോഗത്തില് പറഞ്ഞു. അതിനു മുമ്പ് 7th ലെസണിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ പൗരുഷം ഞാനാണ്. അതൊക്കെ ശരിയാ. അത് പുരുഷൻ എന്നുള്ളത് ആണിന്റെ എന്നുള്ളതാണ്. ഇതിപ്പോ പറയുന്നത് 2 തരം ലിവിങ് എൻറ്റിറ്റീസ് എന്നാണ്. എന്താ, ആസുരയും ഇതും, ക്ഷരവും അക്ഷരവും, ദൈവികവും ആസുരവും എന്ന് പറയുന്നത് ലിവിങ് എൻറ്റിറ്റീസിന്റെ ഡിവിഷൻ ആണ്. മൃഗങ്ങളാണെങ്കിലും എല്ലാം അതിൽ പെടും. ഒരു ചാപ്റ്ററിൽ സ്ത്രീകളുടെ ക്വാളിറ്റീസിനെ കുറിച്ചും പറയുന്നുണ്ട്. അത് 10th ലെസണില് കീർത്തി ശ്രീ വാക്ഷനാരീനാം സ്മൃതിർമേധ ധൃതിക്ഷമ, അത് 10th ലെസണില് വിഭൂതി യോഗത്തില് ഭഗവാൻ പറയുന്നുണ്ട്. അത് ഈ സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് സ്ത്രീലിംഗം അങ്ങനെ വല്ല വ്യത്യാസം വല്ല ഉണ്ടോ? സ്ത്രീകളെ തന്നെയാണ് സ്ത്രീകളുടെ ക്വാളിറ്റീസ് എന്നുള്ളതിലാണ് നമ്മളത് പെടുത്തിയിരിക്കുന്നത്. പലവരും ഇപ്പൊ നമ്മള് ആസിറ്റീസ് എന്ന് പറഞ്ഞ ഈ പ്രഭുപാദർ എഴുതിയിട്ടുള്ള ബുക്സിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിന് നമ്മൾ സ്ത്രീകളുടെ ക്വാളിറ്റീസ് എന്ന് പറയും. അതേസമയം വേറെ വ്യാഖ്യാനത്തിലൊക്കെ വേറെ തരത്തിൽ എഴുതിയിട്ടുണ്ടാവും. അത് നമ്മൾക്ക് ഇവിടെ ഇസ്കോണിന്റെ ക്ലാസ്സിൽ ഇരുന്ന് എനിക്ക് അത് പറയാനുള്ള അധികാരമില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ദിവ്യ മാതാജി സ്റ്റോപ്പ് ചെയ്യാം, എനിക്ക് നല്ല ടയേർഡാണെന്ന്. ഹരേ കൃഷ്ണ മാതാജി. നല്ല തൊണ്ടവേദനയുണ്ട്, തലവേദനയുണ്ട്. ഓക്കെ, ഇനി നാളെ 17th ലെസൺ ചിലപ്പോ സ്വാമിജി വന്നേക്കും, അറിയില്ല, ഷുവർ ഒന്നുമില്ല. ഹരേ കൃഷ്ണ. എന്തേലും ഡൗട്ട് ആണോ? ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,